ഗൗരവാണി പ്രചാരണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തതലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ ദിവ്യ മാതാജി? സ്ക്രീന് കാണാൻ പറ്റുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഷെയർ ആവുന്നേ ഉള്ളൂ. നമ്മൾ ഇന്നലെ ആത്മാവിനെ കുറിച്ചൊക്കെ പഠിച്ചു അല്ലെ. ഇന്ന് ആണ് കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അർജുന വാച. ഹരേ കൃഷ്ണ കാണാലോ അല്ലെ? സ്ക്രീന് കാണാലോ മാതാജി? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി, കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തം കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഓ എന്താണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് അല്ലെ. ഭഗവാൻ എന്തൊക്കെ വിളിക്കുന്നത്? ജനാർദ്ദന എന്ന് വിളിക്കുന്നത് അല്ലെ. കേശവ, ഭഗവാന് അനേകം നാമങ്ങളുണ്ട് അല്ലെ. അപ്പോൾ എന്താണ് ആ നാമത്തിലാണ് ഭഗവാന്റെ എല്ലാ ശക്തിയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു എന്താണ്, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് പറയുന്നെങ്കിൽ എന്തിനാണ് ആ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത് അല്ലെ. ഭഗവാൻ എന്താണ് പറയുന്നത് നോക്കാം. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എൻ്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. വീണ്ടും ഭഗവാന്റെ അടുത്ത് പറയുന്ന അല്ലെ. നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞല്ലേ കർപ്പണ്യദോഷോപഹത സ്വഭാവം എന്ന് പറയുന്ന അതിൽ പറഞ്ഞല്ലേ എന്താണ്, എന്നെ ഒരു ശിഷ്യനാക്കിയിട്ട് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് പറഞ്ഞു തരും അല്ലെ. ഇപ്പൊ വീണ്ടും പറയുന്നു എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണെന്ന് തീർത്തും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറയുന്നു. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ ന ച സന്യാസനാദേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പോൾ നമ്മള് കർമ്മം ചെയ്യാതിരുന്നേ കൊണ്ട് കർമ്മഫലത്തിൽ നിന്ന് ഒരിക്കലും മുക്തരാവില്ല എന്ന് പറയുന്നു. പിന്നെയോ സന്യാസം കൊണ്ട് മാത്രം ഒരാള് പൂർണ്ണത നേടുകയില്ല എന്ന് പറയുന്നു. സന്യാസം അല്ലെ, സന്യാസം ചെയ്യുന്നത് എന്താണ്, എല്ലാറ്റിനും ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടൊക്കെ അല്ലെ അതിനോടൊക്കെ വിരക്തി വന്നിട്ട് കൂടുതലായിട്ടും എന്താണ് ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് സന്യാസം എടുക്കുന്നത് അല്ലെ. എന്നാൽ അത് പൂർണ്ണമായിട്ടും എന്താണ് ഉൾക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലോ അത് പൂർണ്ണത നേടുകയില്ല എന്ന് പറയുന്നു. കർമ്മേന്ദ്രിയാണി സംയമ്യ യാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരസ്സ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ് കപടനാട്ടിക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പോൾ നമ്മള് എന്താണ് ചില ആൾക്കാരൊക്കെ അല്ലെ എല്ലാം ഉപേക്ഷിച്ചിട്ട് സന്യാസി ആവുന്നു. എന്നാല് അവരെ എന്താണ് അവരുടെ ആഗ്രഹങ്ങൾ അതിൽ നിന്നൊന്നും എന്താണ് അവരുടെ ഇന്ദ്രിയങ്ങളെ അതിനൊന്നും നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താണ് അവരൊക്കെ എന്താണ് കപടനാട്യക്കാരൻ എന്നാണ് പറയേണ്ടത് എന്ന് പറയുന്നു. എന്താണ് നമുക്കിവിടെ കാണാം അല്ലെ. എന്താണ് അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് എന്താണ് സന്യാസി ആവുന്നത് അല്ലെ. എന്നിട്ടാകുമ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ എന്താണുള്ളത്? സിഗരറ്റ് അല്ലെ. എന്താണ് പുകവലിക്കുന്നു. പിന്നെയോ കയ്യിൽ മൊബൈൽ ഫോൺ അല്ലെ. അപ്പോൾ എന്താണ് പൂർണ്ണമായിട്ടും എന്തിനാണ് നമ്മളെ ഭൗതിക വസ്തുക്കളോടൊക്കെ വിരക്തി വന്നിട്ടാണ് സന്യാസി ആവുന്നത് അല്ലെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇസ്കോണിൽ തന്നെ എന്താണ് ധാരാളം ആൾക്കാരുണ്ട്, ഗൃഹസ്ഥന്മാരും എല്ലാവരും ഉണ്ട്, സന്യാസിമാരുണ്ട് ഇസ്കോണിൽ. അവരെന്താണ് എല്ലാം 24 മണിക്കൂറും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് മാത്രം അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുക. അവരെ
ഒക്കെ എന്താണ് രാവിലെ തൊട്ട് നമ്മുടെ നമ്മുടെ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുവിനെ ഒരു ദിവസം എത്രയോ ആൾക്കാർക്ക് ക്ലാസ് കൊടുക്കുന്നു. അപ്പോൾ ചെറിയ സമയങ്ങളിൽ മാത്രമേ അദ്ദേഹം വിശ്രമിക്കുന്നുള്ളൂ, ഉറങ്ങുന്നുള്ളൂ. അപ്പോൾ എന്താണ് ഒരു യഥാർത്ഥമായിട്ടുള്ള ആൾക്കാർ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവർ സന്യാസി അല്ലെങ്കിലും അവർ എപ്പോഴും എന്താണ് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു അല്ലെ. ധാരാളം ഗൃഹസ്ഥന്മാരുണ്ട് ഇസ്കോണിൽ. അവരൊക്കെ എന്താണ് അവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന അതിൻ്റെ കൂടെ തന്നെ എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് എല്ലാ ഭക്തിയുത സേവനങ്ങളും എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ സന്യാസി ആവുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പൂർണ്ണമായിട്ടും എല്ലാം മുഴുവൻ സമയം ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ അതെന്താണ് ഈ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഒന്നും നിയന്ത്രിക്കാതെ ഒരിക്കലും ഒരു യഥാർത്ഥ സന്യാസി ആവാൻ സാധിക്കില്ല എന്ന് പറയുന്നു അല്ലെ. അയാളെ കപട നാട്യക്കാരനാണെന്ന് പറയുന്നു. യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗാമസക്ത വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി ഒന്നും ഇല്ലാതെ കൃഷ്ണാവബോധപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു അല്ലെ. എന്താണ് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അംബരീഷ് മഹാരാജാവിന്റെ ഒക്കെ പറഞ്ഞല്ലേ. അപ്പോൾ നമ്മുടെ ആ ഇന്ദ്രിയങ്ങളെ അങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും അല്ലെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ഇവിടെ കാണാം എന്താണ് ഈ പിക്ചറിൽ ജഗന്നാഥ ഭഗവാൻ ഒറീസയിലെ പുരിയിലുള്ള ജഗന്നാഥ് ഭഗവാനാണ്. കൃഷ്ണൻ തന്നെയാണ്, സാക്ഷാൽ കൃഷ്ണൻ തന്നെ ജഗന്നാഥൻ ആയിട്ട് അവതരിച്ചത്. എല്ലാവർക്കും ദർശനം നൽകാൻ വേണ്ടിയിട്ട്. നമുക്കൊക്കെ അമ്പലത്തിൽ പോയിട്ടാണ് ഭഗവാനെ കാണാൻ സാധിക്കുക അല്ലെ. എന്നാൽ ഈ ജഗന്നാഥ് ഭഗവാൻ എല്ലാവരും ഭക്തന്മാരെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പതിത പാവന ജഗന്നാഥ് എന്ന് പറയാം. എല്ലാവർക്കും പതിതരായ എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളും. രഥത്തിലേറിയിട്ട് എല്ലാവർക്കും ദർശനം നൽകും. അപ്പോൾ ജഗന്നാഥപുരിയിൽ ഈ ജൂലൈ 12 രഥോത്സവം നടത്തുകയാണ്. അപ്പോൾ അത് അത്രയും പ്രധാനപ്പെട്ടത്. നമുക്കൊക്കെ ടി വിയിലൊക്കെ കാണാൻ സാധിക്കും, നേരിട്ട് പോകാൻ സാധിച്ചില്ലെങ്കിലും അതൊക്കെ എല്ലാവരും കാണുക, ജഗന്നാഥ ഭഗവാന്റെ ദർശനം എടുക്കുക. അപ്പോൾ ഇവിടെ ജഗന്നാഥന് വേണ്ടിയിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതാണ്. ഒരു ഒരു ഷോളൊക്കെ ഇട്ട് ഒരു വൈഷ്ണവ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇവിടെ ജഗന്നാഥൻ പോകുന്ന വഴിയിൽ ക്ലീൻ ചെയ്യുന്നല്ലേ. ഇതാരാണ്? ഇത് പ്രതാപരുദ്ര മഹാരാജാവ്, ഒറീസയിലെ രാജാവായിരുന്ന പ്രതാപരുദ്ര മഹാരാജാവാണ്. അദ്ദേഹം തൻ്റെ ആ രാജകീയ പദവിയൊക്കെ അവിടെ മാറ്റിവെച്ച് തൽക്കാലത്തേക്ക് എന്നിട്ട് ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ആ വിലപ്പെട്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും കിരീടവും അതൊക്കെ അഴിച്ചു വെച്ചിട്ട് ഒരു വെറും വൈഷ്ണവനായിട്ട് ഒരു വൈഷ്ണവ ധോത്യൊക്കെ എടുത്തിട്ട് അവിടെ ആ ഭഗവാൻ പോകുന്ന വീതികളിൽ ആ രഥം പോകുന്ന വഴികളൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കുന്നു അല്ലെ. അപ്പോൾ ഒരു രാജാവിന്റെ പദവിയിലായിട്ടും ഒരു ഭഗവാന്റെ ഒരു സേവകൻ എന്ന രീതിയിൽ അദ്ദേഹം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു അല്ലെ. നമ്മുടെ യഥാർത്ഥ സ്വരൂപം അതാണ്. ജീവരെ സ്വരൂപ ഹോയ് നിത്യരെ കൃഷ്ണദാസ. നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസന്മാരാണ്, ഭഗവാന്റെ സേവകനാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റാരുടെയൊക്കെ സേവകന്മാരാണ് അല്ലെ. നമ്മളെ ബോസിന്റെ സേവകനാണ്. നമുക്ക് സാലറി തരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നല്ലേ. അപ്പോൾ അതൊക്കെ ഇവിടെ ഭൗതിക ലോകത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സേവനം ചെയ്യുന്നു. എന്നാലും നമ്മുടെ യഥാർത്ഥ സ്വരൂപാവസ്ഥ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യസേവകൻ എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ നമ്മൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഭഗവാന്റെ സേവനങ്ങളും ചെയ്യുക. അപ്പോൾ ഇവിടെ പറയുന്നത് കൃഷ്ണാബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന അയാളാണ് അത്യുത്തമൻ എന്ന് പറയുന്നു. നേരത്തെ നമ്മൾ കണ്ടു അല്ലെ, ഒരു സന്യാസിയായിട്ട് അദ്ദേഹം ഒക്കെ ഭഗവാനെ മറന്നുകൊണ്ട് പുകവലിക്കുന്നു, മൊബൈലിൽ സംസാരിക്കുന്നു, അങ്ങനെ ഉദ്ദേശം അത് മറന്നു പോകുന്നു അല്ലെ. എന്നാൽ ഇവിടെ ഒരു രാജാവായിട്ടും തൻ്റെ പദവിയും അതൊക്കെ മാറ്റിവെച്ചിട്ട് ഇവിടെ ഭഗവാന്റെ സേവനം ചെയ്യുന്നു. നിയതം കുരു കർമ്മത്വം കർമ്മജായോഹ്യ കർമ്മണഃ ശരീരായാത്രാവി ചതേ നപ്രസിദ്ധ്യേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നത്? വിധിക്കപ്പെട്ടുള്ള കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് അല്ലെ. കർമ്മം ചെയ്യാതെ ആർക്കും സ്വന്തം ശരീരം പോലും നിലനിർത്താൻ സാധ്യമല്ല അല്ലെ. നമുക്കെന്താണ് ഒന്നും ചെയ്യാതെ
നമ്മളെ കർമ്മമൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കണ്ടെങ്കിൽ നമുക്ക് എന്താണ് ധനം വേണം അല്ലെ, ലക്ഷ്മിയൊക്കെ വേണം അല്ലെ. അപ്പൊ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യണം അല്ലെ. അപ്പൊ ഇവിടെ അർജുനന്റെ എന്താണ് ആ കർമ്മം എന്താണ്, കർത്തവ്യം എന്താണ്, രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക, യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. അതാണ് ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഈ പിക്ചറിൽ നിങ്ങൾക്ക് കാണാം എന്താണ് ഭക്തി വിനോദ് ഠാക്കൂർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആചാര്യനുണ്ട്. AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരുടെ ഗുരു, അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തിന്റെ പിതാവാണ് ഭക്തി വിനോദ ഠാക്കൂർ. അദ്ദേഹം ബ്രിട്ടീഷ് ഭരണകാലത്ത് അവരുടെ മജിസ്ട്രേറ്റ് ആയിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്തിലെ മജിസ്ട്രേറ്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സ്വന്തമായിട്ട് റെയിൽപാത വരെ നിർമ്മിച്ചു നൽകിയിട്ടുണ്ടായി. അപ്പോൾ അത്രയും അവർക്ക് ബ്രിട്ടീഷുകാർക്ക് അത്രയും പ്രിയപ്പെട്ടവരായിരുന്നു. എന്നിട്ടോ അദ്ദേഹം തൻ്റെ ജോലി എങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാം എന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. അദ്ദേഹം വിദേശത്ത് ഒക്കെ എന്താണ് ഭഗവാനെ കുറിച്ചുള്ള ലേഖനങ്ങളൊക്കെ എഴുതിയിട്ട് അതൊക്കെ പ്രസിദ്ധീകരിച്ചു. വിദേശത്തുള്ള പത്രങ്ങളിലും അങ്ങനെയുള്ള വിദേശമായുള്ള മാസികകളിലും ഒക്കെ പ്രസിദ്ധീകരിച്ചു. അങ്ങനെ വിദേശത്തൊക്കെ ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനൊക്കെ ഉപയോഗിച്ചു തൻ്റെ ആ പദവി. പിന്നെ അദ്ദേഹം തൻ്റെ കോടതിയിലെ ഒക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ആ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് മാറ്റിവെച്ചു. ഭഗവാനെ കുറിച്ചുള്ള ധാരാളം ഗ്രന്ഥങ്ങളൊക്കെ എഴുതി. അങ്ങനെ ധാരാളം വൈഷ്ണവ സോങ്സ്, ഭഗവാനെ കുറിച്ച് സ്തുതിക്കുന്ന ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അത്രയും ഭക്തി വിനോദ് ഠാക്കൂർ എന്താണ് അത്രയും വളരെ പ്രധാനപ്പെട്ട ആചാര്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന് പ്രാർത്ഥിക്കുകയുണ്ടായി. അദ്ദേഹം ജഗന്നാഥ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, എനിക്ക് ഒരു ഡിവോട്ടിയായ ഒരു കുട്ടി ജനിക്കണം, ഒരു ഭക്തൻ ഉണ്ടാവണം എൻ്റെ മക്കളായിട്ട് എന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ജനിക്കുന്നത്. നേരത്തെ പറഞ്ഞില്ലേ ജഗന്നാഥ രഥോത്സവം. അപ്പോൾ ഈ ഭക്തി വിനോദ് ഠാക്കൂർ അത്രയും ഫേമസ് ആയ ആളായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ അടുത്ത് ജഗന്നാഥ രഥം പോകുമ്പോൾ അവിടെ വീടിന്റെ അടുത്ത് സ്വീകരണമൊക്കെ നൽകുകയായിരുന്നു. അപ്പോൾ ഒരിക്കലും ജഗന്നാഥ രഥോത്സവത്തിന് രഥം വന്നിട്ട് ആ വീട്ടിന്റെ മുന്നിൽ നിൽക്കുകയുണ്ടായി. അപ്പോഴേ എന്താണ് അവിടെ നിന്ന് അപ്പോൾ എന്താണ് ഈ ചെറിയ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ കുട്ടി എന്താണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ചെറിയ കുട്ടിയായിരുന്നു. അത്രയും ചെറിയ ഒരു വർഷം ആവാത്ത ചെറിയ പ്രായമായിരുന്നു. അപ്പോഴേ അങ്ങനെ ആ രഥം 3 ദിവസം അവിടെ തന്നെ നിന്നു. അവിടെ നിന്ന് അനങ്ങുന്നുണ്ടായില്ല. എത്ര ആൾക്കാർ പിടിച്ചു വലിച്ചിട്ടും ആ രഥം അവിടെ നിന്ന് അനങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ 3-ാമത്തെ ദിവസമായപ്പോൾ അദ്ദേഹത്തിന്റെ പത്നി ഭക്തി വിനോദ് ഠാക്കൂറിന്റെ പത്നി എന്താണ് ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ചെറിയ കുട്ടിയായിരിക്കുന്ന ഭക്തി സിദ്ധാന്ത സരസ്വതിയും കൊണ്ട് ആ ജഗന്നാഥ രഥത്തിന്റെ മുന്നിൽ വന്നിട്ട് പ്രണമിക്കുകയുണ്ടായി. ജഗന്നാഥ ഭഗവാനെ പ്രണമിക്കുകയുണ്ടായി. അപ്പോഴാ ജഗന്നാഥ ഭഗവാന്റെ കയ്യിൽ നിന്നും കഴുത്തിൽ അണിഞ്ഞിരുന്ന ഒരു മാല എന്താണ് അത് താഴേക്ക് വീണ് ആ ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ കഴുത്തിലേക്ക് വീഴുകയുണ്ടായി. ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ചെറിയ കുട്ടിയായത് ജഗന്നാഥന്റെ പാദങ്ങൾ തൊടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ആ ഭഗവാൻ തന്നെ അനുഗ്രഹിച്ചു. ആ മാല ഓട്ടോമാറ്റിക്കായിട്ട് ആ ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ കഴുത്തിലേക്ക് വീണു, ആ ചെറിയ കുട്ടിയുടെ. അപ്പോൾ ഭക്തി വിനോദ് ഠാക്കൂറിന് മനസ്സിലായി, ഇതാണ് എൻ്റെ മകൻ ഒരു ഡിവോട്ടിയായ കുട്ടി വേണമെന്ന് ആഗ്രഹിച്ചത് ഈ കുട്ടിയാണ് എന്ന് ഭക്തി വിനോദ് ഠാക്കൂർ തിരിച്ചറിയുകയുണ്ടായി. അങ്ങനെ ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹത്തിന്റെ ധാരാളം ഗ്രന്ഥങ്ങൾ അതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എപ്പോഴും സഹായിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ ഭക്തി സിദ്ധാന്ത സരസ്വതി പിന്നീട് ദീക്ഷ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെ, നമുക്കറിയാം നമ്മുടെ മക്കളൊക്കെ ആകുമ്പോൾ നമ്മളെന്താ ചെയ്യുക, ആ കഴിവൊന്നും ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും ഓരോരോ സ്ഥാനങ്ങളൊക്കെ നൽകും അല്ലെ. എന്നാൽ ഈ ഭക്തി വിനോദ് ഠാക്കൂറിനോട് ഭക്തി സിദ്ധാന്ത സരസ്വതി എനിക്ക് ദീക്ഷ വേണമെന്ന് മകൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ ആ വൃന്ദാവനത്തിൽ ഒരു ബാബാജി ഉണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് നീ ദീക്ഷ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ജഗന്നാഥ് ദാസ് ബാബാജിയുടെ അടുത്ത് പോയിട്ട് ദീക്ഷ വാങ്ങിക്കാൻ ശ്രമിക്കും. കുറേ കാലങ്ങൾ ബാബാജിമാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളും ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ചിട്ട് ഒരു ചെറിയ വെളുത്ത വസ്ത്രം മാത്രം എടുത്തിട്ട് എന്തെങ്കിലും ആ പ്രസാദമായിട്ട് എന്തെങ്കിലും കിട്ടുന്നതൊക്കെ കഴിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരുന്നു. അപ്പൊ അവർക്ക് ഒന്നിനോടും താല്പര്യമില്ല. ഒരു ശിഷ്യനാകാൻ പോലും ആരോടും അങ്ങനെ ശിഷ്യനാക്കുക പോലും ഇല്ല. അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അനേകം തവണ ആ ജഗന്നാഥ് ദാസ് ബാബാജിയുടെ അടുത്ത് പോയിട്ട് ഓരോ പ്രാവശ്യവും എനിക്ക് ശിഷ്യത്വം തരണം അങ്ങനെ ആവശ്യപ്പെടും. അങ്ങനെ അവസാനം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയും, എനിക്ക് ഒരിക്കൽ ഒരു ഗംഗയിൽ നിന്ന് അവിടെ നിന്ന് യമുനയിൽ നിന്ന് കുളിച്ചു വരുന്ന സമയത്ത് അവിടെ ഒരു മരത്തിന്റെ പാലത്തിന്റെ അടുത്ത് അവിടെ വന്ന് കിടക്കും. ആ വരുന്ന വഴിയിൽ കിടന്നിട്ട് പറയും, എനിക്ക് ശിഷ്യത്വം തന്നില്ലെങ്കിൽ ഞാൻ ഈ നദിയിലേക്ക് ചാടും എന്ന് പറയും.
അപ്പൊ അങ്ങനെ പിന്നെ അവസാനം ശിഷ്യത്വം കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഭക്തിസിദ്ധാന്ത സരസ്വതി അങ്ങനെ എന്താണ് ആ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ജഗന്നാഥ് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ലഭിച്ചതാണ് ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ എന്താണ് പ്രിയപ്പെട്ട ശിഷ്യനാണ് ശ്രീല പ്രഭുപാദർ. നമ്മൾ പഠിക്കുന്ന ഭഗവത്ഗീത യഥാരൂപം അല്ലെ, ശ്രീല പ്രഭുപാദരുടെ ആ ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് ധാരാളം ശിഷ്യന്മാരുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഈ ആജ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്താണ് വിദേശത്തൊക്കെ പോയി പ്രചരിപ്പിക്കുക, ഇംഗ്ലീഷ് ഭാഷയിൽ ഭഗവത്ഗീതയും ഭാഗവതം ഒക്കെ പ്രചരിപ്പിക്കുക, പുസ്തകങ്ങൾ എന്താണ് പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യുക, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ശ്രീല പ്രഭുപാദരി അദ്ദേഹം മാത്രമാണ് ആ ഗുരുവിന്റെ എന്താണ് ആജ്ഞ പാലിച്ചത്, ആ ഗുരുവിന്റെ ആഗ്രഹങ്ങൾ സഫലമാക്കിയത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീല പ്രഭുപാദരി ആ ഭക്തി സിദ്ധാന്ത സരസ്വതിക്കും ഭക്തി വിനോദ് ഠാക്കൂറിനും എല്ലാവർക്കും ആചാര്യ പരമ്പരകൾക്കൊക്കെ പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്, നമ്മള് നമ്മുടെ കർമ്മം ചെയ്യാല്ലേ, അതിന്റെ കൂടെ തന്നെ ഭഗവാന്റെ ഭക്തി സേവനങ്ങളും ചെയ്യാം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പോ ഭഗവാനോട് പറയുന്നല്ലേ, നമ്മൾ ചെയ്യുന്ന കർമ്മം അതെന്താണ്, വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം എന്നാ പറയുന്നത്. അല്ലെങ്കിലോ അത് നമ്മളെ ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുമെന്ന് പറയുന്നു. അപ്പോ എന്താണ് അർജുനോട് പറയുന്നു, നിന്റെ നിർദ്ദിഷ്ട കർമ്മം ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. ഭഗവാൻ പറയുന്നു യുദ്ധം ചെയ്യാല്ലേ, അപ്പൊ ആ ഭഗവാനെ സംതൃപ്തിയാക്കാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ പറയുന്നല്ലേ. അങ്ങനെയാണെങ്കിലോ എന്നും ബന്ധമുക്തനായിരിക്കും എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഭൗതിക ലോകത്ത് നമുക്ക് ജീവിക്കേണ്ടെങ്കിൽ എന്തെങ്കിലും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം അല്ലെ. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. ഭഗവാൻ ഒന്നും ആവശ്യമില്ല, ഭഗവാന് എല്ലാം ഉണ്ട് അല്ലെ. നമുക്കറിയാം ഈ നമ്മുടെ നാട്ടിലുള്ള ചെറിയൊരു ക്ഷേത്രം അല്ലെ, ശ്രീ പത്മനാഭൻ എന്താണ്, ശ്രീ പത്മനാഭ ദാസന്മാർ അല്ലെ, അന്നത്തെ ആ രാജാക്കന്മാർ, അവര് ഭഗവാന് വേണ്ടിയിട്ട് സംഭരിച്ചു വെച്ച നിധിയൊക്കെ കണ്ടിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും, രാഷ്ട്രീയക്കാരും മറ്റുള്ളവർക്കും ഒക്കെ എന്താണ് അത്രയും അത്ഭുതപ്പെട്ടല്ലേ. എത്രയോ കോടികൾ, വിലമതിക്കാൻ കഴിയാത്തത്ര അല്ലെ, അവർക്കൊന്നും കൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എത്ര കോടി വരുന്നു എന്നല്ലേ. അത്രയും സമ്പന്നനാണ് ഈ ചെറിയൊരു രാജ്യത്തുള്ള ആ ഭഗവാന്റെ പ്രിയ ഭക്തന്മാര് ശേഖരിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ ഭഗവാൻ എത്രയുണ്ട്, ബ്രഹ്മാവ് പറയുന്നു ചിന്താമണി പ്രകര സത്മസ് കൽപ്പവൃഷാലശാവൃതേഷു സുരഭീരഭിപാലയന്ത ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാതി പുരുഷൻ തമഹം ഭജാമി. ബ്രഹ്മാവ് സ്തുതിക്കുന്നു ബ്രഹ്മസ്തുതിയില് എന്താണ്, ലക്ഷ്മി സഹസ്രശത സംഭ്രമം, 10,000 ലക്ഷ്മിമാർ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ. നമ്മളിവിടെ എന്താണ് ഒരു ലക്ഷ്മിയുടെ കാരുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് ലക്ഷ്മി ദേവിയുടെ വലിയ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നമ്മൾ പൂജയൊക്കെ ചെയ്യുന്നല്ലേ. നമ്മൾ എന്താണ് ലക്ഷ്മിയുടെ ഭർത്താവിനെ മറന്നു പോകുന്നു അല്ലെ, ലക്ഷ്മി പതിയെ നമ്മൾ മറന്നു പോകുന്നു. എന്താണ് എവിടെയാണോ ഭഗവാനുള്ളത് അവിടെ ലക്ഷ്മി ഉണ്ടാവും അല്ലെ, ഭർത്താവ് പോകുന്നിടത്ത് ഭാര്യ ഉണ്ടാവും അല്ലെ. അപ്പൊ ഭാര്യ മാത്രം എന്താ വെച്ച് പൂജിച്ചു കഴിഞ്ഞാല് എന്താണ് ആൾക്കാർ പറയും അത് എന്താണ് നമ്മളെ രാവണന്റെ സ്വഭാവമാണെന്ന് പറയും. രാവണൻ എന്താ ചെയ്തത്, ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇല്ലാതെ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി അല്ലെ. അതേപോലെ നമ്മൾ നാരായണനില്ലാതെ ലക്ഷ്മിയെ മാത്രം ആക്കി കഴിഞ്ഞാൽ എന്താണ്, അത് തെറ്റായ പ്രവണതയാണ് അല്ലെ. നാരായണനുള്ളിടത്ത് ലക്ഷ്മി ഉണ്ടാവും അല്ലെ. അപ്പോൾ ലക്ഷ്മി നാരായണനായിട്ടാണ് പൂജിക്കുക അല്ലെ. അത് സ്ത്രീ സമ്പ്രദായത്തിലവരൊക്കെ ലക്ഷ്മി നാരായണനായിട്ട് പൂജിക്കും, നമ്മൾ രാധാകൃഷ്ണനായിട്ട് പൂജിക്കും. ഒക്കെ എന്താണ് ആ ഭഗവാനിൽ നിന്ന് വരുന്ന വിസ്തരണം തന്നെയാണ് എല്ലാം അല്ലെ. അപ്പോൾ ഭഗവാന് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് 10,000 ലക്ഷ്മിമാരുണ്ട്. പിന്നെ ചിന്താമണികൾ കൊണ്ടുള്ള അത്രയും വില കൂടിയ രത്നങ്ങളും സ്വർണങ്ങളൊക്കെ കൊണ്ടുള്ള അനേകം കൊട്ടാരങ്ങളുണ്ട്. പിന്നെ എന്താണ് എന്താവശ്യപ്പെട്ടാലും ലഭിക്കുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട്, ഡിസേർട്ട് ട്രീ എന്താണ്. നമുക്കിവിടെ ഒരു മാവിൽ നിന്ന് മാങ്ങ മാത്രമേ ലഭിക്കൂ അല്ലെ, എന്നാൽ ഭഗവാൻ എന്ത് വേണമെങ്കിലോ എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലോ അതൊക്കെ ലഭിക്കും. അങ്ങനെയുള്ള എന്താണ് വൃക്ഷങ്ങളുണ്ട്. പിന്നെയോ എപ്പോഴും പാൽ ചുരത്തിക്കൊണ്ടേയിരിക്കുന്ന സുരഭി പശുക്കളുണ്ട്, അതിനെയൊക്കെ ഭഗവാൻ സംരക്ഷിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും സമൃദ്ധമാണ് ഗോലോക വൃന്ദാവനം. ഭഗവാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലേ ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കുന്നു. നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും സേവനങ്ങളൊക്കെ ഭഗവാൻ സ്വീകരിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ നമ്മുടെ മുന്നിൽ അർച്ചാവിഗ്രഹമായിട്ട് അവതരിച്ചിട്ടുള്ളത്. നമ്മുടെ മുന്നിൽ ഉള്ള നമ്മുടെ വീട്ടിലുള്ള ഫോട്ടോ ആയാലും വിഗ്രഹമായാലും ക്ഷേത്രങ്ങളിലുള്ള വിഗ്രഹമായാലും അതൊന്നും ഒരിക്കലും
ഒരു എന്താണ് ഒരു ബ്രാസ് കൊണ്ടോ അല്ലെങ്കിൽ എന്താണ് ഒരു ലോഹങ്ങൾ കൊണ്ടോ ഒരു തടി കൊണ്ടോ അങ്ങനെ ഒന്നും മണ്ണ് കൊണ്ടോ ഒന്നും ഉണ്ടാക്കിയ വെറും വിഗ്രഹങ്ങളില അല്ലെ. അതെന്താണ് പറയുന്നത്? പ്രതിമാനഹീതു സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ, അത് സാക്ഷാൽ വൃന്ദാവനത്തിലുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്, അത് വെറും പ്രതിമയല്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്താണ് ഉടുപ്പി ശ്രീകൃഷ്ണനെ കുറിച്ചൊക്കെ നമുക്ക് ഇനി അടുത്ത് വരുന്ന ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്യാം. അപ്പം ഇവിടെ പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മമൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, ഭഗവാനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ. അപ്പോൾ നമ്മൾ ഇപ്പം ജോലിക്ക് ചെയ്യുന്നല്ലേ, അപ്പം നമ്മൾ ജോലി ചെയ്തിട്ട് അതിന് സാലറി കിട്ടിയിട്ടാകുമ്പോൾ അത് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക. ഭഗവാനൊന്നും വേണ്ട, എന്നിട്ട് അത് നമുക്ക് തന്നെ എടുത്തിട്ട് ഉപയോഗിക്കുക. അതിൽ നിന്നൊരു ചെറിയ പങ്ക് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഭഗവാന് പൂജകൾ ചെയ്യാൻ, ഭഗവാൻ എന്തെങ്കിലും ചന്ദനത്തിരി, കർപ്പൂരം അങ്ങനെയുള്ള എന്തെങ്കിലും മാലകൾ വാങ്ങിക്കാം, പൂക്കൾ വാങ്ങിച്ച് അർപ്പിക്കാം. അങ്ങനെ എന്തെങ്കിലും അല്ലെ ഭഗവാന് എന്താണ് ഫ്രൂട്ട്സ് മറ്റുള്ള എന്തെങ്കിലും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മളെ അതിൽ നിന്നൊരു ചെറിയ പങ്ക് മാത്രം എടുത്തിട്ട് ഉപയോഗിക്കുക. ഒക്കെ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അത് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ അതിൽ നിന്നൊന്നും നമുക്ക് എന്താണ് കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല അല്ലെ. അപ്പോൾ ഇവിടെ അതാണ് പറയുന്നത്. പിന്നെയോ യജ്ഞം ചെയ്യാൻ പറയുന്നത് അല്ലെ, കലിയുഗത്തിൽ യജ്ഞമുണ്ട്. അത് നമുക്ക് അടുത്ത ഇതിൽ വരാം, അടുത്ത ശ്ലോകത്തിലൊക്കെ വരുന്നു. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവ കിൽബിഷൈ പുഞ്ചതേ തേ തുകം പാപായ് ഏ പശ്യന്താത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന് നിവേദിക്കപ്പെടുന്ന ആ പ്രസാദം കഴിക്കുന്നത് കൊണ്ട് എന്താണ് ഭഗവത് ഭക്തന്മാർ ഈ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകും എന്ന് പറയുന്നു. അപ്പൊ നമുക്കറിയാം അല്ലെ, ഒരു രോഗി എന്താണ് കഴിച്ചതിന്റെ ബാക്കി നമ്മൾ കഴിക്കുക? ആരെങ്കിലും ഇല്ല അല്ലെ. ഇപ്പൊ പ്രത്യേകിച്ച് ഈ കൊറോണ കാലത്ത് അല്ലെ, അവർ തൊട്ടതുപോലും ഉപയോഗിക്കില്ല അല്ലെ. അപ്പോൾ എന്താണ് അവർക്ക് അവരുടെ രോഗം നമുക്ക് പകരും അല്ലെ. അപ്പൊ അതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് അല്ലെ. അപ്പോൾ എന്താണ് രോഗി കഴിച്ചതിന്റെ ബാക്കി കഴിച്ചാല് ആ രോഗം നമുക്ക് ലഭിക്കും അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ, ഭഗവാന് ഷഡൈശ്വര്യങ്ങൾ ഉണ്ട് അല്ലെ. എന്താണ് സമ്പത്ത്, കീർത്തി അല്ലെ, യശസ്, സൗന്ദര്യം, എന്താണ് എല്ലാം സമ്പാദ്യം എല്ലാം ഉണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഭഗവാൻ ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ ഭഗവാന് നിവേദിച്ച് ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി കഴിച്ചാലോ നമുക്കും ആ ഗുണങ്ങളൊക്കെ ലഭിക്കുന്നു, നമുക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നു. ഭഗവാന്റെ കാരുണ്യം ലഭിച്ചാലേ നമ്മുടെ സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തരാകും എന്ന് പറയുന്നു. ഭഗവത് പ്രസാദത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പോൾ സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവരോ അവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പോൾ എന്താണ് എല്ലാറ്റിൻ്റെയും ഈ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിൻ്റെയും എന്താണ് ആസ്വാദകം ഭഗവാനാണെന്നാ പറയാ. എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. അപ്പൊ നമ്മള് വേറൊരാളുടെ എന്താണ് സ്ഥലത്ത് പോയിട്ട് നമ്മൾ അവിടെ നിന്ന് എന്തൊക്കെ എങ്കിലും ഫ്രൂട്ട്സോ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ എന്താണ് എടുക്കുകയാണെങ്കിലോ അതൊരു കള്ളനാണല്ലേ, അത് നമ്മൾ മോഷ്ടിക്കുന്നതാണ് അല്ലെ, നമ്മളതല്ല അത് അല്ലെ. അപ്പൊ അതുപോലെ ഇവിടെ ഉള്ളതെല്ലാം ഭഗവാന്റെതാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം അത് ഭഗവാന് സമർപ്പിക്കുക. ഭഗവാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും നമ്മൾ അത് ഭഗവാന് സമർപ്പിക്കുക. എന്നിട്ട് നമ്മൾ അത് പ്രസാദമായിട്ട് സ്വീകരിക്കുക. നമുക്കറിയാം നമ്മുടെ കുട്ടികൾക്കൊക്കെ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ആ കുട്ടി നമുക്ക് അതിൽ നിന്നൊരു ചെറിയ കഷ്ണം പൊട്ടിച്ചിട്ട് നമുക്ക് തരും അല്ലെ. അച്ഛന് വായിൽ വെച്ചരും അത് അല്ലെ. അന്നേരം അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവും. എന്താണ് നമുക്ക് അത് വേറെ ചോക്ലേറ്റ് വാങ്ങിക്കാൻ കഴിവില്ല എന്നിട്ടാണോ? അല്ല അല്ലെ. നമ്മള് ആ കുട്ടി തരുമ്പോൾ അത് സ്നേഹമാണല്ലേ, അത് വേറെ തന്നെയാണ്, സന്തോഷമാണ് അല്ലെ. അപ്പോൾ അതുപോലെ എന്താണ് ഭഗവാന് നമ്മളത് ഭഗവാന്റെ തന്നെയാണ് എല്ലാം. എന്നാൽ നമ്മൾ ഭഗവാന് തിരിച്ചു കൊടുക്കുമ്പോൾ ഭഗവാൻ അത്രയും നമ്മളോട് കാരുണ്യം കാണിക്കുന്നു. നമുക്കറിയാം ഗംഗാ പൂജയൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്താ ചെയ്യുന്ന? ഗംഗയിൽ ഇറങ്ങി നിന്നിട്ട് ആ ഗംഗയിലെ വെള്ളം കയ്യിലെടുത്തിട്ട് കുറെ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് അത് ഗംഗയിൽ തന്നെ സമർപ്പിക്കും. അപ്പൊ ആ വെള്ളം ഗംഗയിൽ നിന്ന് എടുത്തതിനെ കൊണ്ട് ഗംഗയിൽ വെള്ളം കുറയുന്നുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ അത് നമ്മൾ സമർപ്പിച്ചെ കൊണ്ട് ഗംഗയിൽ വെള്ളം കൂടുന്നുമില്ല അല്ലെ. അപ്പോൾ അത് അവിടെ തന്നെ ഉണ്ടല്ലേ. എന്നാലും നമുക്ക് അതിന്റെ കാരുണ്യം കിട്ടുന്നു. നമ്മൾ അങ്ങനെ പൂജകൾ ചെയ്താൽ അതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും അല്ലെ. അപ്പൊ അതുപോലെ എന്താണ് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുവാൻ ഭഗവാൻ എന്താണ് നമ്മൾ ഭഗവാന്റെ നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ട് അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ പാപങ്ങളിൽ നിന്നൊക്കെ മുക്തരാകും. അല്ലാതെ നമ്മൾ സ്വയം നമ്മൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം എന്താണ് അങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയുന്നു. ഇപ്പോൾ ഇസ്കോണിലെ ക്ഷേത്രങ്ങളിൽ എന്താണ് ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നു. ഏകാദശി ദിവസങ്ങളിൽ ധാരാളം എന്താണ് ഫ്രൂട്ട്സ് ഒക്കെ എന്താണ് തുളസി ഇലയിട്ട് സമർപ്പിച്ചിട്ട് അതൊക്കെ ഭഗവാന് നിവേദിക്കുന്നു. അപ്പോൾ എല്ലാം എന്ത് സമർപ്പിക്കുമ്പോഴും അതൊക്കെ അതിൻ്റെ മുകളിലായിട്ട് ഒരു തുളസി ഇല കഴുകിയിട്ട് വെക്കണം, എന്നാലേ ഭഗവാൻ സ്വീകരിക്കുന്ന പറയാ. എന്താണ് തുളസി ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ എന്താണ് തുളസി ഒരു ദേവി തന്നെയാണ്. തുളസി മഹാറാണി എന്ന് പറയും. വൃന്ദാവനത്തിലെ വൃന്ദാകുണ്ട് എന്ന സ്ഥലത്ത് തുളസി മഹാറാണിക്ക് ഒരു ക്ഷേത്രം തന്നെയുണ്ട്. അപ്പോൾ വൃന്ദാവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വൃന്ദ എന്ന് പറഞ്ഞാൽ തുളസി. അപ്പോൾ വൃന്ദാവൻ എന്ന് പറഞ്ഞാൽ
തുളസിയുടെ കാട്. അപ്പോൾ ആ വൃന്ദാവനം, അവിടെ എന്ത് കാര്യങ്ങൾ നടക്കണമെന്ന് തീരുമാനിക്കുന്നത് തുളസി മഹാറാണിയാണ്. അപ്പോൾ എന്താണ്, ആ തുളസി മഹാറാണിയെ നമ്മൾ പ്രദക്ഷിണം ചെയ്താൽ തന്നെ ആ ബ്രഹ്മഹത്യ പാപം പോലും ഇല്ലാതാവും എന്ന് പറയുന്നു. യാനി കാണിച്ച പപ്പാനി ബ്രഹ്മഹത്യതി കാണിച്ച, തുളസി മഹാറാണിയെ ഒന്ന് പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ ബ്രഹ്മഹത്യ പോലുള്ള പാപങ്ങൾ വരെ ഇല്ലാതാവും എന്ന് പറയുന്നത്. അപ്പൊ തുളസി മഹാറാണി അത്രയും പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഭക്തിയിൽ വരണമെങ്കിൽ നമ്മൾ തുളസി സംരക്ഷിക്കുക, തുളസിക്ക് വെള്ളം നനക്കുക, പിന്നെ തുളസിക്ക് ദീപം കാണിക്കുക, അങ്ങനെ തുളസിക്ക് സേവനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃഷ്ണഭക്തി വളരെ പെട്ടെന്ന് കിട്ടും. കൃഷ്ണഭക്തി പ്രദേദേവി സത്യവത്തി നമോ നമ, വൃന്ദായ തുളസി ദേവിയായ പ്രിയായ കേശവസ്യ കൃഷ്ണഭക്തി പ്രദേദേവി സത്യവത്തി നമോ നമ. അപ്പോൾ ആ കൃഷ്ണഭക്തി പ്രദാനം ചെയ്യുന്നതാണ് തുളസി മഹാറാണി. അപ്പോൾ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഓഫർ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തൊരു തുളസി ഇല കഴുകിയിട്ടിട്ട് ഭഗവാനെ നിവേദിക്കുക, ഭഗവാനൊക്കെ സ്വീകരിക്കും. ഭഗവാൻ പറയുന്നു എന്താണ്, ഇനി 9-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തി പ്രേശ തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രേതാത്മ, ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും കൂടി എന്ത് സമർപ്പിച്ചാലും അത് ഭഗവാൻ സ്വീകരിക്കും. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള എന്താണ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഭഗവാനെ നിവേദിക്കുക. അതാണ് ഒരു പത്രം പുഷ്പം ഫലം തോയം. നമുക്കൊന്നും അധികം പൈസ ചെലവൊന്നും ഇല്ലാത്ത കാര്യമാണ് ഭഗവാൻ പറയുന്നു. എത്രയോ ലക്ഷങ്ങൾ ചെലവുള്ള പൂജ ചെയ്യണം, അല്ലെങ്കിൽ ആയിരക്കണക്കിന് രൂപയുള്ള പൂജ ചെയ്യണം എന്നൊന്നും ഭഗവാൻ പറയുന്നില്ല. ഭഗവാൻ പറയുന്നു പത്രം, എന്താണ്, ഒരു ഇല, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഇല തുളസി ഇല, പിന്നെ ഒരു പൂവ്, അത് നമുക്ക് ഇഷ്ടം പോലെ കിട്ടുമല്ലേ, നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ്, ഏതെങ്കിലും ഫ്രൂട്ട്സ്, ഒരു പഴമോ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു അല്പം വെള്ളം, എന്താണ് അത് ഒരു നല്ല വൃത്തിയുള്ള ഗ്ലാസ്സിലെടുത്തിട്ട് ഒരു തുളസിയിലിട്ടിട്ട് ഭഗവാനെ സമർപ്പിക്കുക. ഭഗവാൻ പറയുന്നു അശ്നാമി പ്രേത, ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ പ്രഭുപാദരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില ആൾക്കാരൊക്കെ ചോദിക്കും, നിങ്ങൾ ഇതുപോലെ കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കർട്ടനിലൊക്കെ ഇട്ട് ബെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഭഗവാൻ സ്വീകരിക്കുമോ, എന്തോ ഉറപ്പ് എന്ന്. അപ്പോൾ പ്രഭുപാദർ പറഞ്ഞു, ഭഗവാൻ പറയുന്നു ഭഗവത്ഗീതയിൽ അശ്നാമി പ്രേതാത്മന, ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാന്റെ വാക്കുകളിലാണ് നമുക്ക് വിശ്വാസം, അല്ലാതെ നിങ്ങളെപ്പോലുള്ള ആൾ പറയുന്നതിൽ നമുക്ക് വിശ്വാസമില്ല. ഭഗവാന്റെ വാക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ഓഫർ ചെയ്യുന്നു, ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും എന്ന് പറയുന്നു. അപ്പോൾ എന്താണ്, ഭഗവാൻ അത് സ്വീകരിക്കാൻ നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ അറിയാം അല്ലെ. ഗുരുവായൂരിലൊക്കെയുള്ള അന്നന്മേനയില്ലാത്ത കുട്ടി പോയി ഭഗവാൻ വാങ്ങിച്ച് കഴിച്ചു അല്ലെ. ലഡു ഗോപാൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്താണ് ലഡു, ആ ലഡു എന്താണ് ആ വൃന്ദാവനത്തിലുള്ള ആ ഭക്തൻ അവര് എടുത്തു കൊടുത്തപ്പോൾ ഭഗവാൻ കഴിച്ചുകൊണ്ടേയിരിക്കുന്നതാ. അപ്പോൾ ആ ഒരു ഇതാണ് ലഡു ഗോപാല്. അപ്പോൾ അങ്ങനെ ഭഗവാൻ എല്ലാം സ്വീകരിക്കും, നമ്മൾ സമർപ്പിക്കുക മാത്രമേ വേണ്ടൂ. ഭക്തിയോടും സ്നേഹത്തോടും എന്ത് സമർപ്പിച്ചാലും ഒക്കെ ഭഗവാൻ സ്വീകരിക്കും അല്ലെ. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങളും കൊണ്ട് ജീവിക്കുന്നു, അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു, മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു, യജ്ഞങ്ങൾ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്, എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. അത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്താണ് മഴ മൂലം ഉണ്ടാകുന്നു അല്ലെ. മഴ ഉണ്ടാകാനോ യജ്ഞത്തിൽ കൂടി ഉണ്ടാവുന്ന അല്ലെ. യജ്ഞങ്ങളൊക്കെ എന്താണ് വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ അല്ലെ. വേദങ്ങൾ പറഞ്ഞ പ്രകാരം യജ്ഞങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ആ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ മഴയുണ്ടാകുന്നു, അതിൽ നിന്നെന്താണ് ധാരാളം വിഭവങ്ങൾ ഉണ്ടാകുന്ന അല്ലെ. പഴങ്ങളും പച്ചക്കറികളും മറ്റുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന അല്ലെ. എന്നാലും അതൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ സ്വയം ആസ്വദിക്കുകയല്ല വേണ്ട അല്ലെ. അതൊക്കെ എന്താണ് ആ പാകം ചെയ്ത് എല്ലാം ഭഗവാന് സമർപ്പിക്കണം അല്ലെ. അത് ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ പ്രസാദമായിട്ട് സ്വീകരിക്കുക അല്ലെ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കലിയുഗത്തില് പറഞ്ഞിട്ടുള്ള യജ്ഞമാണ് ജപയജ്ഞം. കലിയുഗത്തില് പറഞ്ഞിട്ടുള്ള യജ്ഞം എന്താണ്, ജപയജ്ഞമാണ്. യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ പറയുന്നു. കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം ജപയജ്ഞമാണ്. ഭഗവാന്റെ തിരുനാമ ജപം ആണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമം. അതാണ് ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്താണ് 108 പ്രാവശ്യം മാലയിൽ ജപിക്കാം. ജപമാല നിങ്ങൾക്ക് ഇങ്ങനത്തെ കിട്ടും. നിങ്ങൾ പുസ്തകത്തിനൊക്കെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കൂടെ ജപമാലയും ലഭിക്കും. അല്ലാത്തവർക്ക് എന്താണ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാം. ജപമാലയും ഇതുപോലുള്ള ജപസഞ്ചി ഉണ്ട്, ജപ ബാഗ്, ഇത് സൂക്ഷിക്കുന്ന ബാഗ് ഉണ്ട്, അതും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെ എന്താണ് ജപമാലയിൽ ജപിക്കാതെ വളരെ നല്ലതാണ്. ഇത് വേപ്പിന്റെ മാലയാണ്. പിന്നെ എന്താണ് ദീക്ഷയൊക്കെ എടുത്തു കഴിഞ്ഞാൽ തുളസിയുടെ മാല കിട്ടും. അപ്പം ഇതിൽ 108 മുത്തുകളാണ് ഉണ്ടാവുക. അപ്പോൾ 108 മുത്ത്, ഒരു മേരുമുത്ത് ഉണ്ടാവും മുകളിലായിട്ട് ഒരു മുത്ത്. അപ്പോൾ എന്താണ് ഈ മുത്തിൽ നമ്മൾ എന്താണ് ഭഗവാനായി സങ്കല്പിച്ചിട്ടാണ്. അപ്പോൾ അവിടെ
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ എന്ന ഒരു പഞ്ചതത്വ മന്ത്രം ജപിക്കും. പിന്നീട് നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. അങ്ങനെ 108 പ്രാവശ്യം നമ്മൾ ജപിക്കും. അപ്പോൾ എന്താണ് നമ്മൾ സംഖ്യാപൂർവകം എന്ന് പറയുന്നത്, നമ്മുടെ ആചാര്യന്മാർ എന്താണ് നമ്മൾ ഒരു നിശ്ചിത സംഖ്യ അല്ലെ, എന്നാലേ നമുക്ക് എല്ലാ ദിവസവും ജപിക്കാൻ കഴിയും അല്ലെ. നമ്മൾ ചില ദിവസം കുറേ ജപിക്കും, കുറേ ദിവസം ഒന്നും ജപിക്കില്ല, അങ്ങനെയൊക്കെ അല്ലെ. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും ജപിക്കാം. എന്താണ് നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ, നമ്മുടെ ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഈ ആത്മാവിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണമാണ് അല്ലെ ഈ ഭഗവാന്റെ തിരുനാമം അല്ലെ. നമ്മുടെ ശരീരം പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ധാരാളം ഭക്ഷണം കഴിക്കുന്നല്ലേ. അപ്പൊ അതിന്റെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണമാണ് ഭഗവാന്റെ തിരുനാമം അല്ലെ. അപ്പൊ എല്ലാവരും ഭഗവാന്റെ തിരുനാമം എല്ലാ ദിവസവും ജപിക്കുക. 108 പ്രാവശ്യം. ടെമ്പിളിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്, രാവിലെ ഒക്കെ മംഗളാരതി ഒക്കെ ഉണ്ട്. അപ്പോൾ ഒന്നിച്ച് ജപിക്കുന്നവർക്ക് അതിൽ പോയി ജപിക്കാം. ടെമ്പിളിന്റെ ആ പ്രോഗ്രാമിന്റെ ലിങ്ക് നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പൊ അങ്ങനെ ജപിക്കാം. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത് അപ്പോഴും ജപിക്കാം. ഭഗവാൻ പറയുന്നു, കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറയുന്നു, നാംനാമകാരി ബഹുദാ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേന കാല. ഭഗവാന്റെ തിരുനാമത്തിലാണ് എല്ലാ ശക്തിയും കലിയുഗത്തിലെ ഭഗവാൻ സംഭരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ തിരുനാമം ജപിക്കാനായിട്ട് യാതൊരു നിയമനിബന്ധനയുമില്ല, ആർക്കും എപ്പോഴും വേണമെങ്കിലും ജപിക്കാം. അപ്പോൾ എന്താണ് ആ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ജപയജ്ഞമാണ് അല്ലെ. കലികാലെ നാമരൂപേ കൃഷ്ണാവതാർ. കലിയുഗത്തില് ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്. എന്താണ്? ഭഗവാൻ തിരുനാമത്തിന്റെ രൂപത്തിലാണ് അവതരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുക എപ്പോഴും 108 പ്രാവശ്യം. അതിന് 10 മിനിറ്റേ വരുള്ളൂ. പിന്നീട് നമുക്ക് ജപിച്ച് കഴിഞ്ഞാൽ പിന്നീട് 7 മിനിറ്റ് അത്രയൊക്കെ വേണ്ടി വരും. അപ്പൊ ഇവിടെ യജ്ഞത്തെ കുറിച്ച് പറയുന്നല്ലേ. അപ്പോൾ ഇവിടെ വൃന്ദാവനത്തിൽ നടന്ന ഒരു ലീലയാണ്. അപ്പോൾ എന്താണ് ആ ഇന്ദ്രൻ അല്ലെ, ഇന്ദ്രനാണ് സ്വർഗത്തിന്റെ എല്ലാ അധിപ അല്ലെ. അപ്പൊ ഇന്ദ്രനാണ് മഴ പെയ്യിപ്പിക്കുന്നത് എന്നൊരു ധാരണയുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ആ നന്ദമഹാരാജാവും എന്താണ് ആ ഇന്ദ്രനെ സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ട്, മഴ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രന് വേണ്ടിയിട്ട് പൂജകളൊക്കെ ചെയ്യാൻ ആരംഭിക്കുകയായിരുന്നു. അപ്പോഴേ എന്താണ് ആ കുട്ടിയായിരിക്കുന്ന കൃഷ്ണൻ അവിടെ എത്തി. കൃഷ്ണൻ പറഞ്ഞു, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്ദ്രനെ സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ടാണ്, മഴ ലഭിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് കുറെ യത്നങ്ങളൊക്കെ ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്താണ് ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ് മഴ പെയ്യ്ക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ മഴ എല്ലായിടത്തും പെയ്യും അല്ലെ. മഴ കടലിൽ പെയ്യും, പർവ്വതത്തിൽ പെയ്യും, എല്ലായിടത്തും സമുദ്രത്തിൽ എല്ലായിടത്തും മഴ ലഭിക്കും അല്ലെ. അവിടെ പ്രത്യേകിച്ച് ഒരു സ്ഥലത്തല്ല അല്ലെ, എല്ലായിടത്തും ഉണ്ട്. അത് ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ് മഴ പെയ്യ്ക്കുക എന്നുള്ളത് അല്ലെ. അപ്പൊ നമുക്കെല്ലാം തരുന്നത് ഗോവർദ്ധന പർവ്വതമാണ്. അപ്പോൾ ആ ഗോവർദ്ധന പർവ്വതത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൂജകൾ ചെയ്യേണ്ടതെന്ന് പറയും. ഗോവർദ്ധന പർവ്വതമാണ് എല്ലാം. എന്താണ് പശുക്കൾക്ക് പുല്ലും മറ്റുള്ള പഴങ്ങളും പച്ചക്കറികളും മറ്റെല്ലാ കാര്യങ്ങളും നൽകുന്നത് ആ ഗോവർദ്ധന പർവ്വതമാണ്. അതുകൊണ്ട് ഗോവർദ്ധന പർവ്വതത്തിനാണ് പൂജ ചെയ്യേണ്ടതെന്ന് പറയും. അപ്പോൾ ആ ഗോവർദ്ധന പർവ്വതം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവരെന്താണ് ഇന്ദ്രന് വെച്ചിട്ടുള്ള ആ പൂജയ്ക്ക് വെച്ചിട്ടുള്ള എല്ലാ വിഭവങ്ങളും എടുത്തിട്ട് എല്ലാം എന്താണ് യജ്ഞ സാധനങ്ങളും ഒക്കെ എടുത്തിട്ട് ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടുത്തേക്ക് പോകും. അവിടെയുള്ള വ്രജവാസികൾ എല്ലാവരും അങ്ങനെ ആ ഗോവർദ്ധന പർവ്വതത്തിന് പൂജകൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഇത് ഇന്ദ്രൻ അറിയിക്കുകയുണ്ടായി. ഇന്ദ്രന്റെ പൂജ എന്താണ് നിർത്തിവെക്കുകയും ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കുകയും ചെയ്യുന്നതെന്ന്. അങ്ങനെ ഇന്ദ്രൻ കോപപ്പെട്ടിട്ട് എന്താണ് ആ മേഘങ്ങളോടൊക്കെ അതിശക്തമായ മഴ പെയ്യിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെ 7 ദിവസം 7 പകലും 7 രാത്രിയും അതിശക്തമായ മഴ പെയ്യുകയുണ്ടായി. ആ വൃന്ദാവനത്തിനെ എന്താണ് ആ മഴ കൊണ്ട് മുക്കിക്കളയാൻ വേണ്ടിയിട്ട്, അവിടെയുള്ള അവരെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഭഗവാൻ എന്താണ് ചെയ്തത്? ഭഗവാൻ ആ പ്രജവാസികളൊക്കെ അവിടെ അടുത്ത് വിളിച്ചു. എന്നിട്ടോ അവിടെയുള്ള ആ ഗോവർദ്ധന പർവ്വതം നിങ്ങൾക്ക് കണ്ടവർക്കൊക്കെ അറിയാമായിരിക്കും. എന്താണ് വലിയ 25 കിലോമീറ്ററോളം വിസ്തീർണമുള്ള വലിയൊരു പർവ്വതമാണ്. അതിൽ ധാരാളം വലിയ വലിയ മരങ്ങളും പാറക്കല്ലുകളും ഒക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്ന ആ വലിയ ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ തൻ്റെ ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ട് 7 ദിവസം 7 പകലും 7 രാത്രിയും എടുത്തുയർത്തുകയുണ്ടായി. അപ്പോൾ ഭഗവാന്റെ എന്താണ് ആ വയസ്സെന്ന് പറയുന്നത് വെറും 7 വയസ്സ് മാത്രമായിരുന്നു. അത്രയും ചെറിയ കുട്ടിയായിരിക്കുന്ന ആ ഭഗവാൻ എന്ത് ചെയ്തു? ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി. അപ്പൊ ഇന്ദ്രന്റെ മഴ എന്താണ് അതിശക്തമായ മഴ പെയ്തിട്ടും എന്താണ് ഒരു കൊട പോലെ ആ വ്രജവാസികളൊക്കെ അതിനെ അടിയിൽ സംരക്ഷിച്ചു ഭഗവാൻ. അവർക്കൊന്നും അവരുടെ പശുക്കളും ഒക്കെ അവിടെ സംരക്ഷിച്ചു. അപ്പോൾ ഇന്ദ്രൻ അവസാനം തോറ്റ് പിന്മാറുകയുണ്ടായി. അങ്ങനെ അവിടെ വന്ന് ഭഗവാന്റെ അടുത്ത് മാപ്പ് പറയുകയുണ്ടായി. അപ്പോൾ
അവിടെ വന്നിട്ട് എന്താണ് ആ മാപ്പ് പറഞ്ഞ സ്ഥലം, അതൊക്കെ അവിടെ ഗോവർദ്ധനത്തിൻ്റെ അടുത്ത് ഇപ്പം കാണാൻ പറ്റും. അവിടെ സുരഭി കുണ്ടെന്ന് പറഞ്ഞിട്ടൊരു കുണ്ടുണ്ട്. സുരഭി പശുക്കൾ, ആ ഇന്ദ്രലോകത്തുള്ള സുരഭി പശുക്കളെ കൊണ്ട് ഭഗവാൻ പാൽ ചുരത്തി അഭിഷേകം നടത്തുകയുണ്ടായി. അങ്ങനെ അവസാനം ഇന്ദ്രൻ മാപ്പ് പറയുകയുണ്ടായി. എന്താണ് ഇന്ദ്രന്റെ ചെറിയ അഹങ്കാരം തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്താണ് ഭഗവാൻ അങ്ങനെയാണ് ഭക്തന്മാരുടെ അഹങ്കാരങ്ങൾ ഇല്ലാതാക്കുക അല്ലെ. നേരത്തെ നമ്മൾ ജനാർദ്ദന എന്നുള്ള പേര് നേരത്തെ പറഞ്ഞല്ലേ ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ ജനാർദ്ദനൻ എന്താണ് നമ്മുടെ കേരളത്തിലുണ്ട് അല്ലെ, വർക്കല ജനാർദ്ദന ക്ഷേത്രമുണ്ട്. അതെന്താണ് അവിടെ ഒരിക്കലും ബ്രഹ്മാവ് അവിടെ എന്താണ് ഒരു യജ്ഞങ്ങളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. യജ്ഞങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ആ ബ്രഹ്മാവിന് ചെറിയൊരു അഹങ്കാരമുണ്ടായി. അപ്പൊ അതില്ലാതാക്കാനായിട്ട് ഭഗവാൻ അവിടെ ഒരു ചെറിയ കുഞ്ഞിന്റെ രൂപത്തിൽ, ബ്രാഹ്മണ ബാലന്റെ രൂപത്തിൽ വന്നിട്ട് അവിടെ ആ യജ്ഞങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ പ്രസാദം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് അവരെന്താണ് കുറച്ച് പ്രസാദം വേണം, അപ്പോൾ എത്ര വേണമെങ്കിലും തരാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രഹ്മാവ് ഈ ഇത്രയും വലിയ യജ്ഞങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ഈ ചെറിയ കുട്ടിക്ക് പ്രസാദം തരാണോ വലിയ എന്താണ് പാട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ട് പ്രസാദം കൊടുക്കാൻ വേണ്ടി ഇലയിലൊക്കെ വിളമ്പി അല്ലെ. അതിന്റെ മുന്നായിട്ട് നമ്മൾ എന്താണ് ആചമനം ചെയ്യും, ശുദ്ധിയാക്കും അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താണ് ഇങ്ങനെ എന്താണ് ഗംഗാജലം ഇങ്ങനെ കയ്യിൽ ആ തീർത്ഥം വാങ്ങിച്ചിട്ട് എന്താണ് അങ്ങനെ മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾക്ക് എന്താണ് ഇലയിൽ വിളമ്പി വെച്ച പ്രസാദം ഒന്നും കാണുന്നില്ല. വീണ്ടും വിളമ്പി അങ്ങനെ അനേകം പ്രാവശ്യം വിളമ്പി. അപ്പോൾ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ ഇങ്ങനെയാണെന്ന് പറയാം. എന്താണ് തീർത്ഥം പിടിച്ചിട്ടുള്ള രീതിയിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ എന്ന് പറയും. അപ്പോൾ എന്താണ് ആ തീർത്ഥം അതിനടുത്തൊരു എന്താണ് അവിടെ ഒരു കുളമുണ്ട്, ഒരു തടാകമുണ്ട്, അവിടെ എത്തുന്നു എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് ആ ബ്രഹ്മാവിന്റെ അഹങ്കാരം തീർക്കാൻ ആ ഭഗവാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവസാനം കുറെ എത്ര ഉണ്ടാക്കി എല്ലാം വിളമ്പി, പിന്നെ വീണ്ടും ഉണ്ടാക്കി, എത്ര വിളമ്പിയിട്ടും ആ ഇലയിൽ അപ്രത്യക്ഷമായിക്കൊണ്ടേയിരിക്കുന്നു. അവസാനം ബ്രഹ്മാവിന് മനസ്സിലായി ഇത് എന്താണ് ഒരു സാധാരണ കുട്ടിയല്ല എന്ന്. അങ്ങനെ അവസാനം എന്താണ് മാപ്പ് പറയും, എൻ്റെ അഹങ്കാരമൊക്കെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് ഭഗവാനോട് മാപ്പ് പറയും. അങ്ങനെ ഭഗവാൻ അനുഗ്രഹങ്ങൾ കൊടുക്കും. ഭഗവാൻ പറയും ഞാനാണ് ജനാർദ്ദനൻ, എന്താണ് അല്ലാണ്ട് നീയല്ല എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതാണ് എന്താണ് ജനാർദ്ദനൻ. അപ്പോൾ ആ ബ്രഹ്മാവിന്റെ അഹങ്കാരം, ഭഗവാൻ അങ്ങനെയാണ് എല്ലാ ഭക്തന്മാർക്ക് അഹങ്കാരം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഇന്നലെയൊക്കെ പഠിച്ചല്ലേ, അഹങ്കാരം അല്ലെ, ക്രോധം, അതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ സർവനാശമാണ് അല്ലെ. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ഒരു ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നടത്തുന്നു. അപ്പൊ അങ്ങനെ അവസാനം ആ ഇന്ദ്രൻ എല്ലാം ഭഗവാനെ സമർപ്പിച്ച് സറണ്ടറായി അങ്ങനെ എന്താണ് ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ നേടുകയുണ്ടായി. ഇവിടെ വികർമ്മത്തെ കുറിച്ച് പറയുന്നു. വികർമ്മം എന്ന് പറയുന്നത് വേദോപദിഷ്ടമല്ലാത്ത കർമ്മം, വേദങ്ങളൊന്നും പറയാത്ത രീതിയിൽ ചെയ്യുന്ന കർമ്മമാണ് വികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ഈ ഹിരണ്യകശിപു അദ്ദേഹം 10,000 വർഷങ്ങൾ തപസ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ് തപസ് ചെയ്തത്? എന്താണ് ആ ഭഗവാനത്തിന്റെ നാരായണനെ ഇല്ലാതാക്കണം അല്ലെ. എന്താണ് തന്റെ സഹോദരനായ ഹിരണ്യാക്ഷനെ വധിച്ച ആ നാരായണനെ ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ടാണ് എന്താണ് ആ ബ്രഹ്മാവിൽ നിന്ന് വരങ്ങൾ നേടാനായിട്ട് 10,000 വർഷങ്ങൾ തപസ് ചെയ്ത് അല്ലെ. വേദങ്ങളിൽ മറ്റൊരാളെ ഇല്ലാതാക്കാൻ, നശിപ്പിക്കാനായിട്ടുള്ള തപസ്സുകളെ കുറിച്ചൊന്നും പറയുന്നില്ല അല്ലെ. അങ്ങനത്തെ രീതിയിലുള്ള തപസ്സാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്താണ് അങ്ങനെയുള്ള തപസ് ചെയ്തിട്ട്, ഓരോ തപസ് ചെയ്തിട്ട് എന്താ ഫലമുണ്ടായത്? ആ കുറെ കാര്യങ്ങൾ എന്താണ് പറഞ്ഞല്ലേ, ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവിനോട് പറഞ്ഞു അല്ലെ, എന്താണ് എന്നെ ദേവന്മാരോ അസുരന്മാരോ വധിക്കാൻ പാടില്ല അല്ലെ, മൃഗമോ മനുഷ്യനോ വധിക്കാൻ പാടില്ല, പകലോ രാത്രിയോ അല്ലെ, ഭൂമിയിലോ ആകാശത്തോ, അങ്ങനെ ധാരാളം നിബന്ധനകൾ വെച്ചു അല്ലെ. അപ്പോൾ ആദ്യം ചോദിച്ചത് എനിക്ക് മരണമില്ലാത്ത അവസ്ഥയാണ്. ബ്രഹ്മാവ് പറഞ്ഞു ഞാൻ തന്നെ ഇല്ലാതാവും, പിന്നെ എങ്ങനെയാണ് എനിക്ക് നിനക്ക് വേണ്ടിയിട്ട് എന്താണ് ആ നശിക്കാത്ത വരം തരാൻ സാധിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് കുറെ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ചോദിച്ചു അല്ലെ, വരങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എന്താണ് ആ ഹിരണ്യകശിപു വിചാരിച്ചു ഞാൻ ബ്രഹ്മാവിനെ എന്താണ് അവരെ പറ്റിച്ചു, എന്താണ് ഇങ്ങനെ ആരും ഉണ്ടാവില്ല, എന്നെ ആരും വധിക്കുകയില്ല എന്നാണ് വിചാരിച്ചത് അല്ലെ. എന്നാൽ ഭഗവാൻ അറിയാം, ഭഗവാൻ അറിയാത്ത ഒരു പുൽക്കൊടി പോലും ചലിക്കില്ലെന്ന് പറയുന്നു. എന്താണ് അങ്ങനെ ആ ഭക്തപ്രഹ്ലാദൻ എന്താണ് ചെയ്തത്? ഭക്തപ്രഹ്ലാദൻ ഹിരണ്യകശിപു ധാരാളം ദ്രോഹങ്ങളൊക്കെ ഏൽപ്പിച്ചപ്പോഴും ഒന്നും പ്രതികരിക്കാതെ ഭഗവാനോട് പ്രാർത്ഥിക്കുണ്ടായി. ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേയിരുന്നു അല്ലെ. അപ്പോൾ ഇവിടെ ഹിരണ്യകശിപു ധാരാളം എന്താണ് നശിപ്പിക്കാനായിട്ട്, മറ്റുള്ള നശിപ്പിക്കാനായിട്ട് 10,000 വർഷങ്ങൾ തപസ് ചെയ്തു. ആ ഭക്തപ്രഹ്ലാദൻ എന്താണ് കുറെ ദ്രോഹങ്ങളൊക്കെ നേരിട്ടപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കുണ്ടായി, ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി അല്ലെ. അവസാനം നമുക്കറിയാം സംഭവിച്ചത് അല്ലെ. എന്താണ് ആ ഭക്തപ്രഹ്ലാദന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നരസിംഹ ഭഗവാനായിട്ട് ആ തൂണിൽ നിന്ന് അവതരിച്ചു അല്ലെ. അപ്പോൾ എന്താണ് ആ ഹിരണ്യകശിപുവിന്റെ ആ ബ്രഹ്മാവ് കൊടുത്ത വരങ്ങളൊക്കെ സംരക്ഷിച്ചു. എന്താണ് ബ്രഹ്മാവ് ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. അപ്പൊ ഒരു ഭക്തൻ കൊടുത്ത
ആ വരങ്ങൾ എന്താണ് ഇല്ലാതാക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഭഗവാൻ അതൊക്കെ പാലിച്ചു. എന്താണ് പകലും രാത്രിയും അല്ലാത്ത സമയത്ത് എന്താണ് സന്ധ്യ സമയത്ത് അല്ലെ എന്താണ് ആകാശത്ത് വെച്ച് ഭൂമിയിലോ വെച്ചല്ല തൻ്റെ മടിയിൽ വെച്ച് അല്ലെ ആയുധങ്ങൾ കൊണ്ടല്ല എന്താണ് ആ ഭഗവാന്റെ കൈയിലെ വിരലിലെ നഖങ്ങൾ കൊണ്ടാണ് അല്ലെ ആ കൈവിരലിലെ നഖങ്ങൾ കൊണ്ട് ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ വധിച്ചു അല്ലെ. ഭഗവാൻ എന്താണ് ആയുധങ്ങളുടെ ഒന്നും ആവശ്യമില്ല. എന്താണ് ആരെങ്കിലും നിഗ്രഹിക്കണമെങ്കിൽ അല്ലെ എന്താണ് വൃന്ദാവനത്തിൽ ധാരാളം അസുരന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കാലുകൊണ്ട് ചവിട്ടിട്ട് കൈകൊണ്ട് തൊഴിച്ചിട്ടൊക്കെയാണ് ഭഗവാൻ അവരൊക്കെ നിഗ്രഹിച്ചത്. അപ്പൊ ഭഗവാന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലെ. അപ്പൊ അങ്ങനെ ആ ഹിരണ്യകശിപു അങ്ങനെയുള്ള വേദങ്ങളിൽ പറയാത്ത രീതിയിലുള്ള ആ തപസ്സൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അകർമ്മം എന്ന് പറയുന്നത് എന്താണ് ആ ഭഗവാന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്യുന്ന സേവനങ്ങൾ, അതാണ് അകർമ്മം. അതിലെന്താണ് കർമ്മഫലങ്ങളൊന്നും ബാധിക്കില്ല. അപ്പോൾ ഓരോ യുഗത്തിനും ഓരോരോ എന്താണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സത്യയുഗത്തിൽ ധ്യാനം അതായിരുന്നു അന്നത്തെ ആ സത്യയുഗത്തിൽ ചെയ്തിരുന്നത്, അനുഷ്ഠിച്ചിരുന്നത്. എന്താണ് ആ കാലത്ത് സത്യയുഗത്തിൽ എന്താണ് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ധാരാളം വനങ്ങളും അങ്ങനെയുള്ള വിജനമായ സ്ഥലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ധ്യാനം ചെയ്തിരുന്നു, തപസ് ചെയ്തിരുന്നു സത്യയുഗത്തിൽ. പിന്നീട് ത്രേതായുഗമായപ്പോൾ എന്താണ് യജ്ഞങ്ങൾ ചെയ്തിരുന്നു, വലിയ വലിയ യജ്ഞങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയുള്ള എന്താണ് ആചാര്യന്മാരുണ്ടായിരുന്നു അതിന് തക്കതായ. പിന്നെ അതിന് ഇതായിട്ടുള്ള ദ്രവ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ, നെയ്യ് മറ്റുള്ള ദ്രവ്യങ്ങളൊക്കെ. നമുക്കറിയാം ഇന്ന് എന്താണ് ശുദ്ധമായ നെയ്യ് അതൊക്കെ കിട്ടാൻ പ്രയാസമാണ് അല്ലെ. അപ്പൊ അന്ന് അങ്ങനെയുള്ള ശുദ്ധമായിട്ടുള്ള ദ്രവ്യങ്ങളും അത്രയും എന്താണ് ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ആചാര്യന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെയോ ദ്വാപരയുഗമായപ്പോൾ വിഗ്രഹാരാധന. ത്രേതായുഗത്തിൽ 10,000-കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു അന്നത്തെ കാലത്തുള്ള ആൾക്കാർക്ക്. ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധനയാണ് ചെയ്തിരുന്നത്. വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് അവിടെ വിഗ്രഹാരാധന ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള എന്താണ് വലിയ വലിയ ഭക്തന്മാരും രാജാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. അവരൊക്കെ നിർമ്മിച്ച ക്ഷേത്രങ്ങളൊക്കെയാണ് എന്താണ് ദ്വാപരയുഗത്തിലൊക്കെയുള്ള ക്ഷേത്രങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. പിന്നെയോ കലിയുഗത്തിൽ ഇതിനൊന്നും എന്താണ് ആർക്കും സമയമില്ല അല്ലെ, അങ്ങനെയുള്ള സാഹചര്യങ്ങളില്ല. കലിയുഗം എന്താണ് അത്രയും എന്താണ് അല്പായുസാണ്. എന്താണ് കലിയുഗത്തിൽ എല്ലാവരും എന്താണ് ആയുസ് കുറഞ്ഞിട്ടുള്ളവരാണ്. അപ്പൊ നമുക്കറിയാം അല്ലെ, ഇപ്പൊ എത്രയാണ് ആയുസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. എത്രയോ ആൾക്കാർ എന്താണ് പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ടും മറ്റുമൊക്കെ ഈ ശരീരം ഉപേക്ഷിക്കുന്ന അല്ലെ. അപ്പൊ കലിയുഗത്തിൽ എന്താണ് എത്ര ആയുസ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പണ്ട് 100 വയസ്സ് വരെയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ അല്ലെ. പിന്നെ അത് 90, 80, 70, 60 എന്നൊക്കെ ആയിട്ട് ഇപ്പൊ എത്രയാണെന്നൊന്നും അറിയില്ല അല്ലെ. ഇപ്പൊ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ആരോ വേണ്ടിക്കും ശരീരം ഉപേക്ഷിക്കുക. അപ്പൊ ആ കലിയുഗം അത്രയും നമുക്ക് എന്താണ് ഇത്രയൊന്നും ഈ കാലഘട്ടങ്ങളിലൊന്നും ചെയ്ത പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു, കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നു. സാക്ഷാൽ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് തിരുനാമ സങ്കീർത്തനം, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരുടെ അടുത്തും പ്രചരിപ്പിക്കുകയുണ്ടായി ആ ചൈതന്യ മഹാപ്രഭു. അപ്പോൾ ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഭഗവാന്റെ തിരുനാമ ജപം അല്ലെ, ഹരിനാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇവിടെ ഇതാണ് നിങ്ങൾക്ക് കാണാം, ഇതാണ് ചൈതന്യ മഹാപ്രഭു. സാക്ഷാൽ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു കൽക്കത്തയിലെ മായാപ്പൂരിലെ നവദ്വീപിലെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ധാരാളം ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്, 100ഓളം ശാസ്ത്രങ്ങളിൽ അതിനെക്കുറിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാം അതിൻ്റെ എന്താണ് ആ ഡീറ്റെയിൽസ്. അപ്പോൾ ഇവിടെ അകർമ്മത്തെക്കുറിച്ച് പറയുന്നത് അല്ലേ, അകർമ്മം എന്താണ് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന സേവനങ്ങൾ, ഭക്തിത സേവനങ്ങൾ, അതൊക്കെ അകർമ്മമാണ്. അതിന് യാതൊരു കർമ്മഫലങ്ങളുമില്ല. അപ്പോൾ ഇവിടെ എന്താണ് നമ്മുടെ തിരുനാമജപത്തിന്റെ അല്ലെ, തിരുനാമജപമാണ് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞല്ലേ. ആ ഭഗവാന്റെ തിരുനാമം നേരത്തെ ഞാൻ പറഞ്ഞു അല്ലെ, മാലയിൽ നമുക്ക് ജപിക്കാം 108 പ്രാവശ്യം. അതിന് സാധിക്കാത്തവരൊക്കെ എന്താണ് ക്ലിക്കറിൽ കൗണ്ടറിലൊക്കെ നിങ്ങൾക്ക് ജപിക്കാം. പിന്നീട് മാല കിട്ടുമ്പോൾ അതിൽ ജപിക്കാം. എന്താണ് ഫാൻസി ഷോപ്പിലൊക്കെ കിട്ടും ചെറിയ ക്ലിക്കർ കൗണ്ടർ അല്ലെ, അതിലൊക്കെ ജപിക്കാം. പിന്നീട് നിങ്ങൾക്ക് മാല കിട്ടിക്കഴിഞ്ഞാൽ മാലയിൽ ജപിക്കാം.
അപ്പോൾ 108 പ്രാവശ്യം ഭഗവാന്റെ തിരുനാമം ജപിക്കുക. എന്താണ് സകല ശാസ്ത്രങ്ങളിലും പറയുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞാലേ ഭഗവത്ഗീതയിൽ 10:25 പറയുന്നു, യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ വെച്ചിട്ട് ജപയജ്ഞം ഞാനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെയോ ശ്രീമദ് ഭാഗവതത്തില് പറയുന്നു 11:5-32 പറഞ്ഞു, കൃഷ്ണവർണം തിശാകൃഷ്ണം സാങ്കോപാങ്കാസ്ത്ര പാർഷദം യജ്ഞ സങ്കീർത്തന പ്രായേ യജന്തിഹി സുമേധസ. എന്താണ് ആ കലിയുഗത്തില് എന്താണ് കൃഷ്ണൻ തന്നെ, എന്നാൽ ആ എന്താണ് കൃഷ്ണവർണ്ണത്തിലല്ല, ആ കറുപ്പ് നിറത്തിലല്ല, ഗോൾഡൻ കളറില് സ്വർണ്ണവർണ്ണത്തില് എന്താണ് കൃഷ്ണൻ അവതരിച്ചിരിക്കുന്നത് ചൈതന്യ മഹാപ്രഭുവായിട്ട്. ഏത് യുഗത്തിലാണ്? സങ്കീർത്തന യജ്ഞം യുഗധർമ്മമായിട്ടുള്ള ആ കലിയുഗത്തില് അവതരിക്കുന്നു. അപ്പോ യജന്തിഹി സുമേധസ എന്ന് പറയുന്നു, ബുദ്ധിമാന്മാർ ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ പാത സ്വീകരിക്കുന്നു, ആ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നു. അപ്പോൾ എന്താണ് ശ്രീമദ് ഭാഗവതം പറയുന്നു 11:5-32 പറയുന്നു, എന്താണ് ആ കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നു. പിന്നെയോ നമ്മുടെ വിഷ്ണു സഹസ്രനാമം അല്ലെ, വിഷ്ണു സഹസ്രനാമം നിങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലെ. വിഷ്ണു സഹസ്രനാമം ആർക്കെങ്കിലും അറിയോ? വിഷ്ണു സഹസ്രനാമം കൈ ഉയർത്തിയാൽ മതി. അതിലൊരു ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി വിവരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആർക്കറിയാം? ഉഷാ പ്രശാന്ത് മാതാജിക്ക് അറിയോ? അതിലൊരു വരിയുണ്ട്, സന്യാസവേഷ സുവർണവർണ്ണ ഹേമാങ്കം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വരിയുണ്ട്. അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാ മാതാജി, അത് അറിയോ? നോക്കതെ അറിയോ? സുവർണവർണ്ണ വേദാംഗോ വരാംഗതി സന്യാസവേഷമശാന്തോ നിഷ്ഠശാന്തി പരായണ അല്ലെ. അതന്നെ, പരാംഗചന്ദനാഗതി സന്യാസവേഷമശാന്തോ നിഷ്ഠശാന്തി പരായണ. അപ്പോ എന്താണ് പറയുന്നത്? അത് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിനെ കുറിച്ചിട്ട് എന്താണ് വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നു. നമ്മൾ അധികം നോട്ട് ചെയ്യാത്ത വരികളാണിത്. എന്താണ് കലിയുഗത്തില് എന്താണ് സുവർണവർണ്ണത്തില് ഗോൾഡൻ കളറില് സ്വർണവർണ്ണത്തില് അവതരിക്കുന്നു ഭഗവാൻ. എന്താണ് സന്യാസ വേഷത്തില്. ഭഗവാൻ വേറെ ഏതൊരു അവതാരവും സന്യാസ വേഷം എടുത്തിട്ടില്ല, സന്യാസ വേഷത്തിൽ വരുന്നു കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട്. അപ്പോ എന്താണ് ആ ചൈതന്യ മഹാപ്രഭു 24 വർഷത്തോളം ഉണ്ടായി. പിന്നീട് 24ാമത്തെ വയസ്സിൽ സന്യാസം എടുക്കുകയുണ്ടായി. അപ്പോ ആ സന്യാസ വേഷത്തില് ഭഗവാൻ കൃഷ്ണൻ അവതരിച്ചിട്ടുള്ളത് ചൈതന്യ മഹാപ്രഭുവായിട്ടാണ്. അങ്ങനെ ധാരാളം ശാസ്ത്രങ്ങളിൽ പറയുന്നു എന്താണ് ആ ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെയാണെന്ന്. അപ്പോ എന്തിനാണ് വന്നിട്ടുള്ളത്? കലിയുഗത്തിലെ അല്ലെ യുഗധർമ്മമായിട്ടുള്ള എന്താണ് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം. ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചിട്ടുള്ളതാണ് ഈ ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുക എന്നുള്ളത്. അപ്പോ അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതം 12:3-51 പറയുന്നു, കലോർദോഷ നിധേരാജൻ അസ്തിയേകോ മഹാഗുണ കീർത്തനായവ കൃഷ്ണസ്യ മുക്തസംഗം പരം വ്രജേത്. എന്താണ് ആ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നു, എന്താണ് രാജൻ, എന്താണ് ഈ കലിയുഗം ദോഷങ്ങൾ മാത്രം നിറഞ്ഞതാണ്, എന്നാലേ ഒരേ ഒരു നല്ല ഗുണം മാത്രമുണ്ട്, നല്ല ഒരേ ഒരു കാര്യം മാത്രമുണ്ട്. എന്താണ് കീർത്തനായവ കൃഷ്ണസ്യ മുക്തസംഗം പരം വ്രജേ. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മാത്രം, കീർത്തനങ്ങൾ ചെയ്താൽ മാത്രം നമുക്ക് ഇവിടെ നിന്ന് മുക്തി ലഭിക്കുമെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു ആ ശുകദേവ ഗോസ്വാമി. അപ്പോ ആ ഭഗവാന്റെ തിരുനാമത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. നമ്മളൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ നമ്മളെ എല്ലാ പാപങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും അല്ലെ. നമുക്കറിയാം ഈ കലിയുഗം അല്ലെ, ഓരോരോ ദിവസങ്ങൾ കഴിയുന്നതിനാ എത്രയെത്ര വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നത് അല്ലെ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. എവിടെ നോക്കിക്കഴിഞ്ഞാലും എല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് അല്ലെ. അപ്പോൾ എന്താണ് ഈ കലിയുഗത്തിൽ 10,000 വർഷം, അത് സുവർണ കാലഘട്ടം എന്ന് പറയും. എന്തുകൊണ്ടാണ്? ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുണ്ട് അല്ലെ. എന്താണ് ശ്രീല പ്രഭുപാദർ പറയുന്നു, ഈ 10,000 വർഷം എൻ്റെ ഈ പുസ്തകങ്ങൾ മാത്രം മതി എന്ന് പറയുന്നു. ഞങ്ങൾക്കൊക്കെ കൃഷ്ണാബോധം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങൾ മാത്രം വായിച്ചാൽ തന്നെ മതി. അപ്പോൾ അത് പ്രകാരം ഈ 10,000 വർഷം, കലിയുഗത്തിൽ 10,000 വർഷം അത്രയും പ്രധാനപ്പെട്ട കാലഘട്ടം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ ഭൂമിയിൽ നിന്ന് ഗംഗ അപ്രത്യക്ഷമാവും. എന്താണ് ആ ക്ഷേത്രങ്ങളൊക്കെ കച്ചവട സ്ഥാപനങ്ങളാവും. എന്താണ് ആ ഓരോ രീതിയിലും അങ്ങനെ എന്താണ് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ കുറഞ്ഞു വരും. ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നവരൊക്കെ ഇല്ലാതാവും. അങ്ങനെ
എന്താ പറയാ, കലിയുഗം അങ്ങനെ ഓരോരോ ഇത് കഴിയുമ്പോഴും മൂർധന്യത്തിലേക്ക് പോവുകയ്യ. അപ്പൊ നമ്മളിപ്പം ജീവിക്കുന്നത് കലിയുഗത്തിൽ നല്ല കാലഘട്ടത്തിൽ അല്ലെ. 534 വർഷങ്ങൾക്ക് മുന്നേ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു അല്ലെ. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നിട്ടുള്ള ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന ആ കഥ നമ്മളും ഒക്കെ സ്വീകരിക്കണം. അപ്പോ ഇതിനെക്കുറിച്ചുള്ള ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള കുറെ വിശദീകരണങ്ങളുള്ള അത് നിങ്ങൾക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാം. ഒക്കെ ഇവിടെ ഷെയർ ചെയ്യാൻ കുറെ സമയം എടുക്കും. അതുകൊണ്ടാണ് ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞാലേ, നമ്മൾ ഭഗവാന്റെ തിരുനാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുന്നേ ആയിട്ട് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗതാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ എന്ന് പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നു. അതിനാണ് നമുക്ക് നാമത്തിനോട് രുചി ലഭിക്കാനും നമ്മൾ എന്താണ് മറ്റുള്ള നാമം ജപിക്കുമ്പോഴും മറ്റുള്ള തെറ്റുകളൊന്നും വരാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ആ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാരും ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, പിന്നെ അദ്ദേഹത്തിന്റെ പാർഷദന്മാരായിട്ടുള്ള അദ്വൈത ഗതാധര, പിന്നെ ശ്രീവാസ് പ്രഭു, അവരൊക്കെ പിന്നെ ആ കൂടെയുള്ള ഭക്തജനങ്ങളും. അപ്പോ ഇതിൻ്റെ അകത്ത് ചൈതന്യ മഹാപ്രഭു അല്ലെ, ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. പിന്നെയോ നിത്യാനന്ദ പ്രഭു ബലരാമനാണ്. പിന്നെ ശ്രീ അദ്വൈത ആചാര്യർ അത് സദാശിവന്റെയും മഹാവിഷ്ണുവിന്റെയും ആയിട്ടുള്ള ഒരു അവതാരമാണ്. ആ അദ്വൈത ആചാര്യരാണ് ഈ കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അത്രയും വിഷമിക്കുന്നു, ഇവരെയൊക്കെ മുക്തരാക്കാൻ വേണ്ടിയിട്ട്, ഇവർക്കൊക്കെ ആ ഉപദേശങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് കൃഷ്ണ അങ്ങ് തന്നെ സ്വയം അവതരിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും സാലഗ്രാം ശിലയിൽ തുളസി ഇലയും ഗംഗാജലവും അർപ്പിച്ചുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കും. ആ അദ്വൈതാചാര്യരുടെ പ്രാർത്ഥന കേട്ടിട്ടാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. പിന്നെ ഗദാധര പണ്ഡിറ്റ് എന്ന് പറയും, അത് സാക്ഷാൽ രാധാറാണി തന്നെയാണ്. പിന്നെ ശ്രീവാസ് പണ്ഡിറ്റ്, അത് അദ്ദേഹം നാരദമുനിയാണ്. അപ്പോ അവരൊക്കെ ഈ കലിയുഗത്തില് ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാന്റെ തിരുനാമം എല്ലാവരും നമ്മളൊക്കെ ജപിക്കുക, നമ്മളൊക്കെ ആ പാത പിന്തുടരുക ചൈതന്യ മഹാപ്രഭുവിന്റെ. അപ്പോൾ ഒരു പ്രാവശ്യം ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന്റെ മുന്നേ ആയിട്ട് ഈ പഞ്ചതത്വ മഹാമന്ത്രം ജപിക്കണം. അതൊക്കെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഇതിന് അയച്ചു തരാം. അപ്പോൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് 108 പ്രാവശ്യം ജപിക്കുക. അതിന് സാധിക്കാത്തവർക്ക് എത്രയാണോ പറ്റുന്നത് തുടക്കത്തിൽ അങ്ങനെ ആരംഭിക്കുക, പിന്നീട് 108 പ്രാവശ്യം ആക്കുക. അപ്പോൾ നമുക്ക് പല വിധത്തിലും ജപിക്കാം. ഒറ്റക്കായിട്ട് ഇരുന്നിട്ട് ജപിക്കാം. പിന്നെ ഈ തന്നെ സങ്കീർത്തനമായിട്ടും ചൊല്ലാം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് സങ്കീർത്തനമായിട്ടും ചൊല്ലാം. പിന്നെയോ നഗര സങ്കീർത്തനമായിട്ടും എല്ലാ ആൾക്കാരും നഗരങ്ങളിലും മറ്റുള്ള ഗ്രാമങ്ങളിലും ഒക്കെയുള്ള ആ സ്ഥലങ്ങളിലൊക്കെ ഭഗവാൻ ഭക്തന്മാര് പോയിട്ട് കർത്താല്, മൃദംഗം ഇതൊക്കെ എടുത്തിട്ട് ആ സങ്കീർത്തനം ചെയ്യും. അത് കേൾക്കുന്ന എല്ലാവർക്കും അവർക്ക് എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങൾ ഇല്ലാതാവും എന്ന് പറയുന്നു. അപ്പോൾ അതിന് അത്രയും ശക്തിയുണ്ട്. അപ്പോൾ ക്ഷേത്രങ്ങളിലും മറ്റിങ്ങനെയുള്ള സത്സംഗങ്ങളിലൊന്നും വരാൻ സാധിക്കാത്തവർക്ക് അവർക്കും ആ ഭഗവാന്റെ തിരുനാമം വിതരണം ചെയ്യുന്നു ഇങ്ങനെയുള്ള പരിശുദ്ധ ഭക്തന്മാരെ. തസ്മാദാസക്ത സതതം കാര്യം കർമ്മ സമാചര, അസക്തോ ഹ്യചരൻ കർമ്മ പരമാപ്നോതി പുരുഷ. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലെത്തിക്കും. അപ്പോ ഒന്നും ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നല്ലേ. അതെന്താണ്? തന്റെ കർത്തവ്യം എന്ന നിലയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ അർജുനന്റെ കർത്തവ്യം അല്ലെ, അതാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത് അല്ലെ. ഒരു ഭക്തന്റെ പരിശുദ്ധ ഭക്തന്മാരല്ലേ, അവരൊക്കെ ഭഗവാന്റെ ഈ സന്ദേശങ്ങൾ എല്ലായിടത്തും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ശ്രീല പ്രഭുപാദർ നിങ്ങൾക്ക് ഇവിടെ പിക്ചറിൽ കാണാം. ശ്രീല പ്രഭുപാദർ അല്ലെ, ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ അല്ലെ, അദ്ദേഹത്തെ കുറിച്ച് ആദ്യത്തെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞല്ലേ. ഒന്നും പ്രതീക്ഷിക്കാതെ എല്ലാവർക്കും കൃഷ്ണപ്രേമം വിതരണം ചെയ്യുന്നല്ലേ, എല്ലാവരെയും കൃഷ്ണ ഭക്തന്മാരാക്കുന്നു. എന്നാൽ കൃഷ്ണനെ ആരെന്ന് പോലും അറിയാത്ത ആ വിദേശത്തുള്ളവരെ അവരൊക്കെ കൃഷ്ണാബോധവാന്മാരാക്കി പ്രഭുപാദർ. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അല്ലെ, യാതൊരു ഫലവും പ്രതീക്ഷിക്കാതെ എല്ലാം ഭഗവാന്റെ സേവന എന്ന നിലയിൽ ചെയ്യുകയുണ്ടായി. യദ്യത്യാചരതി ശ്രേഷ്ഠ തത്തേവ ഉത്തരോ ജന സയത് പ്രമാണം കുരുതേ ലോകസ്തനു വർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പോ
ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്തിട്ടാകുമ്പോ ജനങ്ങളൊക്കെ അതിനെ അനുകരിക്കുന്നു അല്ലെ. അപ്പോ എന്താണ് നമ്മള് സിനിമയൊക്കെ കാണുമ്പോ അതിൽ എഴുതി കാണിക്കും അല്ലെ, എന്താണ് ആ നായകൻ എന്തെങ്കിലും മദ്യപിക്കുന്നത് അതൊക്കെ ആക്കും അല്ലെ, അതിൽ എഴുതി കാണിക്കും ഇത് ആരും അനുകരിക്കരുത് എന്ന് എഴുതി വെക്കും അല്ലെ. അപ്പൊ നമ്മള് വീടുകളിലൊക്കെ അതാണ് ചില വീടുകളിലൊക്കെ കുട്ടികളുടെ മുമ്പ് നിന്ന് പുകവലിക്കരുത് അങ്ങനെയൊക്കെ പറയും അല്ലെ. എന്താണ് അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളും പിന്നീട് ശീലിക്കും അല്ലെ. അപ്പൊ എന്താണ് അവരോട് പറയേണ്ടെങ്കില് നമ്മൾ ആദ്യം ആ പുകവലിക്കുന്ന ശീലമൊക്കെ ഇല്ലാതാക്കണം അല്ലെ, എന്നാലേ നമുക്ക് കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലെ, അല്ലെങ്കിൽ കുട്ടികളും അത് അനുകരിക്കും അല്ലെ. അപ്പൊ അതേപോലെ എന്താണ് ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തൊക്കെയാണോ ചെയ്യുന്നത് അത് സാധാരണ ജനങ്ങൾ സ്വീകരിക്കുന്നു അല്ലെ, അദ്ദേഹത്തെ അനുകരിക്കുന്നു. അപ്പോ ശ്രീലപ്രഭുപാദർ അല്ലെ, ശ്രീലപ്രഭുപാദർ എന്താണ് ചെയ്തത്, ഭഗവാന്റെ തിരുനാമം സങ്കീർത്തനം ചെയ്യുകയുണ്ടായി ഒറ്റയ്ക്ക്. എന്താണ് അമേരിക്കയിലൊക്കെയുള്ള ആ തെരുവുകളിലൊക്കെ ഒറ്റയ്ക്ക് ഒരു കർത്താലും മുട്ടിയിട്ട് എന്താണ് അങ്ങനെ സഞ്ചരിക്കുകയുണ്ടായി ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട്. എന്നാലോ അതില് കുറെ ആൾക്കാർ അതിൽ ആകൃഷ്ടരായിട്ട് വന്നു. അവരൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് പഠിച്ചു. നമ്മളെ ഇവിടെയുള്ള ആൾക്കാർമാര് എന്താണ് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പോഴും അതിൽ പോയി വിശ്വസിക്കില്ല അല്ലെ. അവരൊക്കെ അതിനെപ്പറ്റി കുറെ റിസർച്ച് ചെയ്തൊക്കെ അല്ലെ, എന്താണ് അതിനെക്കുറിച്ചൊക്കെ പഠിക്കും അല്ലെ, എന്നിട്ടാണ് അവരൊക്കെ അതിൽ വരുന്നത് അല്ലെ. അപ്പൊ അവർക്കൊക്കെ മനസ്സിലായി ഇത് യഥാർത്ഥമായിട്ടുള്ള പാതയാണ്, ഇതാണ് യഥാർത്ഥമായിട്ടുള്ള വഴി എന്ന് അവർ മനസ്സിലാക്കി അല്ലെ. അങ്ങനെ അവരൊക്കെ ആ പ്രഭുപാദരുടെ ആ അവരെ പ്രഭുപാദരെ ഫോളോ ചെയ്തു അല്ലെ, പ്രഭുപാദരെ പിന്തുടർന്നു. അപ്പൊ അവരൊക്കെ പിന്നീട് എന്താണ് കൃഷ്ണാബോധം സ്വീകരിച്ച് അവരൊക്കെ പരിശുദ്ധ ഭക്തന്മാരായി അല്ലെ. അപ്പൊ എന്താണ് ആ പ്രഭുപാദർ ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ എല്ലാവരും അംഗീകരിച്ചു അല്ലെ. അപ്പോ എന്താണ് ആ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, അത് മാത്രമാണ് പ്രഭുപാദർ ആഗ്രഹിച്ചത്. അതിൽ നിന്നൊന്നും യാതൊരു കർമ്മഫലങ്ങളും ആഗ്രഹിച്ചില്ല അല്ലെ. അപ്പൊ ഇവിടെ എന്താണ് അർജുന യുദ്ധം ചെയ്യാത്ത എന്താണ് അവിടെ നിന്ന് തോറ്റോടുന്ന പോലെ ആണെങ്കിലോ അത് മറ്റുള്ളവരും അതാണ് അനുകരിക്കുക അല്ലെ. അപ്പൊ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ആള് എന്താണ് ചെയ്യേണ്ടത്, മറ്റുള്ളവര് അനുകരിക്കുക, അവർക്ക് നല്ല കാര്യങ്ങളാണ് ചെയ്യേണ്ടത് അല്ലെ. അപ്പൊ യുദ്ധം ചെയ്യാതെ എങ്ങനെ ആവുന്നതാണെങ്കിൽ മറ്റുള്ളവരും അത് കണ്ടിട്ടാണ് അതുപോലെ ചെയ്യുക. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തമവാക്തവ്യം വർത്തയേവ ച കർമ്മണി. പാർത്ത 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതോ യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോ ഭഗവാനോട് പറയുന്നു ഭഗവാന് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല അല്ലെ. നേരത്തെ പറഞ്ഞു എന്താണ് ചിന്താമണി പ്രകൃതി, എന്താണ് ചിന്താമണി കൊണ്ടുള്ള കൊട്ടാരങ്ങളുണ്ട്, 10,000കണക്കിന് ലക്ഷ്മിമാരുണ്ട് അല്ലെ, എല്ലാം കൊണ്ടും ഭഗവാന് യാതൊന്നും ആവശ്യമില്ല ഇവിടെ അല്ലെ. എന്നാലോ ഭഗവാനും തന്റെ ആ ചെയ്യേണ്ട ഇത് ചെയ്യുന്നല്ലേ, ഡ്യൂട്ടി ചെയ്യുന്നു. എന്താണ് പാർത്ഥസാരഥിയായി അല്ലെ, അർജുനന് വേണ്ടിയിട്ട് ആ ഒരു രഥം തെളിക്കുന്നല്ലേ, അർജുനന് വേണ്ടിയിട്ട് രഥത്തിന്റെ സാരഥിയായി അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ പാർത്ഥസാരഥി എന്ന് വിളിക്കുന്നത്, പാർത്ഥന്റെ സാരഥിയായി വന്നു അല്ലെ. അപ്പോ ഭഗവാൻ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ, ഭഗവാന് വേണ്ടിയെങ്കിലും വേറെ ആരെങ്കിലും ആക്കി കൊടുത്താൽ മതി അല്ലെ. എന്നാലും അർജുനൻ ആരാണ്, ഭഗവാന്റെ പ്രിയ ഭക്തനും സുഹൃത്തും ഒക്കെയാണ് അല്ലെ. അപ്പോ ഭഗവാൻ അത് ചെയ്തു അല്ലെ. പിന്നെ എന്താണ് വൃന്ദാവനത്തിൽ നിങ്ങൾക്കറിയാം നന്ദഗോപർക്ക് 9 ലക്ഷം പശുക്കളുണ്ട്. അപ്പൊ അതിനൊക്കെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ആരാ പോവുക, ആ കൃഷ്ണനും ബലരാമനും അവരുടെ കൂട്ടുകാരുടെ കൂടെ പോവും. അപ്പോ എന്താണ് അവർക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, അവർക്ക് ധാരാളം രാജാവാണ്, നന്ദമഹാരാജാവിന്റെ കൊട്ടാരമാണ്. നന്ദമഹാരാജാവിന് ധാരാളം ഭടന്മാരും മറ്റുള്ള സേവകന്മാരും ഒക്കെ ഉണ്ടല്ലേ, അവരെ കൊണ്ട് അത് ചെയ്താൽ മതി അല്ലെ. എന്നാൽ എന്താണ് കൃഷ്ണനും ബലരാമനും തന്നെ പോകും സ്വയം പശുവിനെ മേയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെ. ഭഗവാന് പശു അത്രയും പ്രിയപ്പെട്ടതാണ് അല്ലെ. ഭഗവാന്റെ പ്രാർത്ഥനയിൽ തന്നെ പറയുന്നു നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണ ഹിതായ ജഗത്തായ കൃഷ്ണായ ഗോവിന്ദായ നമ. ബ്രാഹ്മണരെയും പശുക്കളെയൊക്കെ സംരക്ഷിക്കുന്നതാണ് ഭഗവാൻ അല്ലെ. ഭഗവാൻ അതുകൊണ്ടാണ് എന്താണ് ഗോവിന്ദൻ എന്നൊക്കെ വിളിക്കുന്നത് അല്ലെ. പശുവിനെ സംരക്ഷിക്കുന്നുണ്ട്, ഗോപാലൻ എന്ന് വിളിക്കുന്ന അല്ലെ. ഗോക്കൾക്കും അതൊക്കെ അവർക്കൊക്കെ ആനന്ദം നൽകുന്നു ഗോവിന്ദൻ എന്ന് വിളിക്കുന്ന അല്ലെ. അപ്പൊ ഭഗവാനെ എന്താണ് ആ പശുക്കളൊക്കെ അത്രയും പ്രിയപ്പെട്ടത്, അതുകൊണ്ട് ഭഗവാൻ തന്നെ നേരിട്ട് പോകുന്നു അല്ലെ. ഭഗവാന് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എന്നാലും ഭഗവാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ന ബുദ്ധിഭേദം ജനയേതാനം കർമ്മസംഖിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പൊ എന്താ പറയുന്നത്, കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ എന്താ വേണ്ടത്, അറിവുള്ള ആള് അവരെ കർമ്മം ചെയ്യുന്നതിന് അവരെ വിലക്കുമല്ല വേണ്ടത്. എന്താണ് ചെയ്യേണ്ടത്, അവരോട് പറഞ്ഞു കൊടുക്കണം അല്ലെ. ഭക്തിഭാവനയോടെ എന്താണ് കൃഷ്ണനെ അല്ലെ ഭഗവാനെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിക്കണം അല്ലെ. ഇവിടെ എന്താണ് കർഷകരൊക്കെ അല്ലെ, അവര് കൃഷി ചെയ്യും അല്ലെ.
അപ്പൊ അതിന്റെ എന്താണ് അതിൽ നിന്നുള്ള ആ ഫലമൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഭഗവാന് സമർപ്പിക്കുക അല്ലെ, എന്നിട്ട് ഉപയോഗിക്കുക അല്ലെ. അങ്ങനെ ആകുമ്പോൾ യാതൊരു കർമ്മഫലങ്ങളും ബാധിക്കില്ല. അല്ലാതെ കർമ്മം ചെയ്യാതെ ഇരുന്നു കഴിഞ്ഞാൽ എന്താണ്, കൃഷിയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും ധാന്യങ്ങളൊന്നും ലഭിക്കില്ല അല്ലെ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. നിത്യഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണവ നിർവഹിക്കുന്നത്. അപ്പോ എന്താണ്, നമ്മളൊക്കെ ജീവാത്മാക്കൾ എന്താ വിചാരിക്കുന്നത്, നമ്മളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നത് അല്ലെ. എന്നാൽ ഇവിടെ ഭഗവാൻ പറയുന്നു എന്താണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെയുള്ള ഈ ഗുണങ്ങളാണ് നമ്മളെ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോ ഇവിടെ നിങ്ങൾക്ക് കാണാം അല്ലെ, എന്താണ് പാവകളിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. പാവകളെ എങ്ങനെ നിയന്ത്രിക്കുക, ഒരു നൂലിനെ കൊണ്ടല്ലേ, ഒരു നൂല് പിടിച്ചിട്ട് അത് ചലിപ്പിക്കുന്നതിനനുസരിച്ചിട്ടാണ് ആ പാവകള് ചലിക്കുന്നത് അല്ലെ, അതിനെ നിയന്ത്രിക്കുന്നു. അതേപോലെ നമ്മളെയൊക്കെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെയുള്ള ഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കുന്നു. അതിന്റെ ആ പ്രഭാവം കൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നത്. ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിക്കുന്നത് അത് പ്രകാരം നമ്മൾ പ്രവർത്തിക്കുന്നു. അപ്പൊ തമോ ഗുണം അത് ഏറ്റവും മോശപ്പെട്ട രീതിയിലുള്ള ഗുണമാണ്. അത് നമ്മളെ സ്വാധീനിക്കുമ്പോൾ നമ്മൾ മോശം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു, നമുക്ക് ദേഷ്യമൊക്കെ വരുന്നു അല്ലെ. പിന്നെ രജോ ഗുണം അതെന്താണ്, നമ്മുടെ കൂടുതൽ ആഗ്രഹങ്ങളൊക്കെ തരുന്നതാണ്. പിന്നെ സത്വഗുണം അത് നല്ല ഗുണമാണ്. അതിലാവുമ്പോൾ നമ്മൾ പൂജകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നാല് ഇതിനും ഉപരിയായിട്ടൊരു ഗുണമുണ്ട്, ശുദ്ധ സത്വഗുണം. അങ്ങനെയുള്ളവര് എന്താണ്, ആ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം എന്താണ് അവര് ഭഗവാന്റെ നാമം തന്നെ ജപിച്ച് ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഈ 3 ഗുണത്തിനും ഉപരിയായിട്ട് ശുദ്ധ സത്വഗുണമുണ്ട്. അപ്പോൾ ഈ 3 ഗുണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഒരു അധ്യായം തന്നെയുണ്ട്, 14ാമത്തെ അധ്യായത്തിൽ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചൊക്കെ ഭഗവാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കുക, ഈ 3 ഗുണങ്ങളാണ് എന്താണ് നമ്മളെ സ്വാധീനിക്കുന്നത് അല്ലെ. അതിന്റെ സ്വാധീനത്തിലാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ചിലപ്പോൾ മോശം കാര്യങ്ങൾ അല്ലെ. ഇതെപ്പോഴും ഈ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിച്ചു കൊണ്ടേയിരിക്കും. ഏത് ഗുണത്തിനാണോ എന്താണ് അതിന് ഏത് ഗുണമാണ് നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അപ്പൊ ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ്. ഈ ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല. ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം ഉപരിയാണ്. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർനിർമ്മമോ ഭൂത്വാ വിദ്വസ്വാവിഗതജ്വര. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യും. ഇവിടെ ഭഗവാൻ വീണ്ടും പറയുന്നത് എന്താണ്, അർജുനോട് എല്ലാ കർമ്മങ്ങളൊക്കെ ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, പൂർണ്ണ ജ്ഞാനത്തോടെ ഒന്നിന്റെ അവകാശ ബോധമൊന്നും അലസതയും കൂടാതെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നു. ഏമേ മതമിതം നിത്യ മനോതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോന സൂയന്തോ മുച്യന്തേ തേ അഭികർമ്മപി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്നും മോചനം നേടുന്നു. ഭഗവാനോട് പറയുന്നു, ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുക അല്ലെ. അങ്ങനെ അതൊക്കെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുകയും ആണ് ആരോടും അസൂയൊന്നും കൂടാതെ അല്ലെ എല്ലാം അനുസരിക്കുകയൊക്കെ ചെയ്യുന്നവരെന്താണ് കർമ്മഫലങ്ങളുടെ എല്ലാ കുടുക്കിൽ നിന്നും മോചനം നേടുമെന്ന് പറയുന്നു. ഏതേതഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാസ്താൻ വിദ്ധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണ നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ എന്താ പറയുന്നത്, ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ അവഗണിക്കുന്നതല്ലേ, അനുസരിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നവരെ ഭഗവാനോട് പറയുന്നത് അവരൊക്കെ മൂഢന്മാരായി കണക്കാക്കണം എന്നാ പറയുന്നത്. അവരുടെ എന്താണ് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഒരിക്കലും പൂർണ്ണത നേടാൻ സാധിക്കില്ല, അതൊക്കെ വിഫലമാക്കപ്പെടുന്നു എന്ന് പറയുന്നു. അർജുന ഉവാച അത കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിശ്ചന്നപി വാഷ്ണേയ ബലാദീവ വിനിയോജിത. അർജുനൻ പറഞ്ഞു, വാഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അർജുനൻ വിളിച്ചു ചോദിക്കുന്നതാണ്. കാരണം ഭഗവാനെ വാഷ്ണേയ എന്ന് വിളിക്കുന്നു അല്ലെ, കൃഷ്ണകുലത്തിൽ ജനിച്ചുകൊണ്ട് വാഷ്ണേയ എന്ന് വിളിക്കുന്നു. ഏതിനാലാണ് ഒരാൾ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്ന് ചോദിക്കുന്നു. ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാവാത്മാ
വിദ്യേനാമിഹ വൈരിണാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഭഗവാനോട് പറഞ്ഞു രജോ ഗുണത്തിന്റെ അല്ലെ, നേരത്തെ 3 ഗുണങ്ങൾ പറഞ്ഞു, അതിൽ രജോ ഗുണവുമായുള്ള സമ്പർക്കം കൊണ്ട് ഉണ്ടായതാണ് എന്താണ് ക്രോധമായി തീരുന്നത്. എന്താണ് അങ്ങനെയുള്ള കാമമാണ്, ആഗ്രഹങ്ങളാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിക്കുന്ന ഈ മഹാപാപമാണ് ലോകത്തിലെ ശത്രു എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ ഇന്നലെയും പഠിച്ചല്ലേ, ക്രോധം എന്താണ്? സർവനാശാണ് അല്ലെ. അപ്പൊ എല്ലാം നശിപ്പിക്കുന്നത് എന്താണ്? ആ ക്രോധമാണ്. ധൂമേന മ്രിയദേവഗ്നിർയഥാ ദർശോ മലേന ച യദോ ലപ്നോ വൃഥാ ഗർഭ തഥാ തേനേതമാവൃതം. പുക തീനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിന് വ്യത്യസ്തമായ അളവുകളുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോ ഓരോരോ എന്താണ് ജീവികളെയും ആണ് ആ ആഗ്രഹങ്ങൾ, കാമം ആവരണം ചെയ്തിരിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. പുക തീന എന്ന പോലെ ആണ്. നിങ്ങൾക്കിവിടെ കാണാമല്ലേ, തീ കത്തുമ്പോൾ അതിൽ നിന്ന് വലിയ പുകയൊക്കെ ഉണ്ടാവും അല്ലെ. ചെറുങ്ങനെയാണോ തീ കത്തുന്നുണ്ടെങ്കിൽ വലിയ വലിയ പുകയുണ്ടാവും അല്ലെ. ആ തീയെ കാണൂല അല്ലെ. ആ തീ നമ്മൾ നല്ലോണം കത്തിച്ചു കഴിഞ്ഞാലോ ആ പുകയൊക്കെ അപ്രത്യക്ഷമാവും അല്ലെ. അതുപോലെയാണ് നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ, മനുഷ്യരിലുള്ള ആഗ്രഹങ്ങൾ. അതൊക്കെ എന്താണ്? അതൊക്കെ നമ്മൾ എന്താണ് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ തിരുനാമമൊക്കെ ജപിക്കുകയാണെങ്കിൽ അതൊക്കെ ഇല്ലാതാവും അല്ലെ. പിന്നെ കണ്ണാടി എന്താണ്? പൊടി കണ്ണാടിയെ മുടി അല്ലെ. ആ കണ്ണാടിയിലുള്ള പൊടി എന്താണ്? അതിനെ വേറെ ആരെങ്കിലും വന്ന് തുടച്ച് വൃത്തിയാക്കണം അല്ലെ. പിന്നെയോ എന്താ ഗർഭസ്ഥ ശിശുവിനെ അല്ലെ, ആ ഭ്രൂണത്തെ എന്താണ്? അതിനെ ഒരു കവറിങ് ഉണ്ട് അല്ലെ. അപ്പോ അതുപോലെ എന്താണ് ഓരോരോ ജീവാത്മാക്കളും എന്താണ് സസ്യങ്ങളിലും മൃഗങ്ങളിലും എന്താണ് ആ പൊടി കണ്ണാടിയിൽ എന്ന പോലെ മൃഗങ്ങളിലും മറ്റുള്ളത് എന്താണ് ആ ഭ്രൂണത്തെ പോലെ സസ്യങ്ങളിലും ഒക്കെ എന്താണ് കാമം ആവരണം ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു ഭഗവാനിവിടെ. അപ്പൊ എന്താണ് തീനെ പുക കൊണ്ട് മൂടിയത് നമുക്ക് എളുപ്പത്തിലാക്കാം അല്ലെ. എന്താണ് ആ തീ ഒന്ന് കത്തിച്ചു കഴിഞ്ഞാല് ആ പുകയെ അപ്രത്യക്ഷമാകും അല്ലെ. അപ്പൊ അതുപോലെയാണ് നമ്മുടെ ഉള്ളിലുള്ള ആ കാമത്തിനൊക്കെ ആഗ്രഹത്തിനൊക്കെ എങ്ങനെയാണ് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാന്റെ തിരുനാമമൊക്കെ ജപിക്കുമ്പോൾ അതൊക്കെ ക്രമേണ ഇല്ലാതാവും. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനാം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പോൾ എവിടെയൊക്കെയാണ് കാമത്തിന്റെ ഇരിപ്പിടം? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത്. തസ്മാത്യാമിന്ദ്രിയാണത്തു നിയമ്യാപരദർശഭ ആത്മാനം പ്രജഹിന്യേനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന കാമത്തെ നശിപ്പിക്കുക. അപ്പോ എന്താണ് പറയുന്നത്? നമ്മള് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ട് ഈ കാമത്തെ മുരടിപ്പിക്കാനാ പറയുന്നത് അല്ലെ. അതെന്താണ്? ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഒക്കെ ഇല്ലാതാക്കുന്ന പറയുന്നത് ഈ കാമം അല്ലെ. അപ്പൊ എന്താണ്? ഭഗവാന്റെ തിരുനാമം ജപിച്ചു കഴിഞ്ഞാല് ഒക്കെ ഇല്ലാതാക്കാൻ സാധിക്കും അല്ലെ. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരം മനസ്തസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധി പരദസ്തു സ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഏവം ബുദ്ധി പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാത്മനാ ജഹി ശത്രും മഹാബാഹു കാമരൂപം ദുരാസദം. മഹാബാഹു, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും കൃഷ്ണാബോധം ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കൊക്കെ അതീതനാണ് അല്ലെ. നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ. നമ്മൾ പഠിച്ചു. അപ്പൊ ആത്മാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാല്ലേ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ആണ് കൃഷ്ണാബോധം അല്ലെ, അത് ചെയ്യാം. അങ്ങനെ നമ്മൾ ആത്മീയമായിട്ടുള്ള ശക്തി കൊണ്ട് എന്താണ് മനസ്സിനുറപ്പിച്ചിട്ട് ആ കാമം എന്ന ശത്രുവിനെ കീഴടക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ഹരിദാസ് ഠാക്കൂർ, സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയാണ് ഹരിദാസ് ഠാക്കൂറായിട്ട് കലികത്തിൽ അവതരിച്ചിട്ടുള്ളത്. ആ ഹരിദാസ് ഠാക്കൂറിന്റെ എടുക്കാം. എന്താണ് ആ ഒരിക്കലും
കുറച്ച് സമയം കൂടുതലായി പോയി അല്ലെ. നമുക്ക് അതിന് അടുത്തൊരു ക്ലാസ്സിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഞാൻ ഷോർട്ടായിട്ട് പറയാം. അപ്പൊ ഹരിദാസ് ഠാക്കൂറിന്റെ അടുക്കൽ ഒരിക്കലും എന്താണ് ഒരു സ്ത്രീ അവിടെ ഒരുക്കിണ്ടായി. ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭക്തനാണ്. ഒരു ദിവസം 3 ലക്ഷം തവണ നാമം ജപിക്കും. ബ്രഹ്മാവ് തന്നെയാണ് ഹരിദാസ് ഠാക്കൂറായിട്ട് കലിയുഗത്തിൽ അവതരിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അദ്ദേഹം അതിൽ നിന്നൊന്നും പിന്മാറിയില്ല. ആ സ്ത്രീയോട് പറഞ്ഞു, നിന്റെ ആഗ്രഹങ്ങൾ. ആ സ്ത്രീ പറഞ്ഞു, എന്നെ സ്വീകരിക്കണം. അപ്പൊ ആ പറഞ്ഞു, ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, എനിക്ക് ഒരു ദിവസം 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കണം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ആവശ്യം ഞാൻ നിറവേറ്റാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ആ സ്ത്രീ അവിടെ ഇരുന്ന് 3 ലക്ഷം നാമം ജപിക്കുന്നത് കേട്ടുകൊണ്ട് അവിടെ ഇരുന്നു. അങ്ങനെ ആ സ്ത്രീയെ അവസാനം അവിടെ നിന്ന് മടുത്തിട്ട് പോയി. പിറ്റേ ദിവസം വീണ്ടും വന്നു, വീണ്ടും ഇതേപോലെ. അങ്ങനെ 3-ാമത്തെ ദിവസം. അങ്ങനെ അവസാനം ആ സ്ത്രീ ആ ഭഗവാന്റെ തിരുനാമം കേട്ട് കേട്ട് അവളും പരിശുദ്ധിയായി മാറി. അങ്ങനെ അവൾ പിന്നീട് ഹരിദാസ് ഠാക്കൂറിൽ നിന്ന് ശിഷ്യത്വമൊക്കെ സ്വീകരിച്ചിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു അല്ലെ. അങ്ങനെ എന്താണ് ആ കാമം എന്ന ശത്രുവിനെ കീഴടക്കി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.